कृष्ण जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरी भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതം हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांता नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमः विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपदाकस्वामी इति नामिने नमः. आचार्यपादाय निधाय कृपप्रदायिने गौरगदाधामदाय नगरग्रामधारिणे नमः. विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामी इति नामिने नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे जयो श्रीकृष्ण चैतन्य प्रभो नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. മാതാജി. അപ്പൊ നമ്മളിപ്പോ ജൂലി മാതാജിയെ ഹോസ്റ്റ് ആക്കണേ മാതാജി. ഹരേ കൃഷ്ണ ആക്കിയിട്ടുണ്ടല്ലോ മാതാജി. ഹരേ കൃഷ്ണ. ജൂലി റോയ് ഇല്ലേ? ഓ ഓക്കെ മാതാജി ആക്കാട്ടോ. ഞാൻ ആക്കിയെന്നാണ് എന്റെ ഇത്. നോക്കട്ടെ. ആദ്യം ആക്കിയിട്ടുണ്ടായിരുന്നു മാതാജി. ആ അതാണ് എന്താ പറ്റിയെന്ന് അറിയില്ല. നോക്കട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് ഏത് അധ്യായമാണ് പഠിക്കാൻ പോകുന്ന? 5-ാമത്തെ അധ്യായത്തിലെ ബാക്കി ശ്ലോകങ്ങളാണ് നമ്മൾ നോക്കാൻ പോണേ കേട്ടോ. ശ്ലോകം ഏതാ മാതാജി? ഹരേ കൃഷ്ണ. ശ്ലോകം ഏതാണ്? ആ ശ്ലോകം നമ്മള് ഞാൻ എടുക്കാം, ഒരു സെക്കൻഡ്. ശ്ലോകം നമ്മൾ 12 ശ്ലോകങ്ങളല്ലേ ഇന്നലെ പറഞ്ഞത്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എത്ര ശ്ലോകം വരയ്ക്കാൻ നമ്മൾ പറഞ്ഞെന്നുള്ളത്? 12 വരെ. 12 വരെ നമ്മൾ പറഞ്ഞു അല്ലേ? ഇനി നമ്മൾ 13-ാമത്തെ ശ്ലോകം നമ്മൾ എന്തായാലും പറയണം. കർമ്മഫലം ഇതിലെന്താ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നെ? എന്തായാലും എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതായത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യാത്ത ഏത് കർമ്മങ്ങൾ കൊണ്ടും നമ്മൾക്ക് ഫലമില്ല. നമ്മൾ വീണ്ടും എന്ത് വരണം? ജന്മ മൃത്യു ജരാവ്യാധി എന്നുള്ളത് ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത് നമ്മളുടെ അടുത്ത്. അപ്പൊ എന്ത് വേണം? നമ്മൾ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കണം എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇത് 12-ാമത്തെ ശ്ലോകമാണ്. യുക്ത കർമ്മ ഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. ഇവിടെ എന്താ പറയുന്നത്? യുക്ത കർമ്മ ഫലം ത്യക്ത്വാ. ഇപ്പൊ 2 തരത്തിലുള്ള വൈരാഗ്യം എന്ന് പറയും. വൈരാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം ഡിറ്റാച്ച്മെന്റ്, അതിനോടുള്ള ഒരു താല്പര്യം. അത് വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താ? അതിനോട് ആഗ്രഹം ഇല്ലാണ്ടിരിക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പോ വൈരാഗ്യ ബുദ്ധി എന്ന് പറയുന്നത് ഒരു വെറുപ്പ് എന്നുള്ള മാതിരിയാണ് നമ്മൾ സാധാരണ പറയാം. എന്താ വൈരാഗ്യം നമ്മൾ ചോദിക്കുക? അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് ഡിറ്റാച്ച്മെന്റ് ആണ് കേട്ടോ. അതിനോട് ആഗ്രഹം ഇല്ല എന്നുള്ളതാണ് വൈരാഗ്യം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ 2 തരത്തിലുള്ള വൈരാഗ്യം ഉണ്ട്. യുക്ത വൈരാഗ്യം എന്ന് പറയും, ഫാൽഗു വൈരാഗ്യം എന്ന് പറയും. ഓക്കെ,
ഫാൽഗു വൈരാഗ്യം എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഭൗതിക കാര്യങ്ങള് ഏതെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കുന്നത്. അങ്ങനെ അത് സ്ഥിരമായിരിക്കില്ല. കാരണം കുറച്ചു നേരത്തേക്ക് നമ്മൾക്ക് തോന്നും ഓക്കെ നമ്മൾ നമ്മൾ തീരുമാനിക്കും. ഇപ്പൊ കുടിക്കുന്ന ആൾക്കാർ നമുക്കറിയാം, ഡ്രിങ്ക്സ് ഒക്കെ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും റീഹാബിറ്റലൈസേഷൻ സെന്ററിലോ ഒക്കെ കൊണ്ടുപോയിട്ട് അവരെ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് അവരെ കുടിക്കില്ല എന്നുള്ള ലെവലിലൊക്കെ നമ്മൾക്ക് തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഏതൊരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അയാൾക്ക് അതുമാരത്തെ ഫ്രണ്ട്സിനെ കൂടെ കിട്ടിക്കഴിഞ്ഞിട്ട് അവരെല്ലാവരും അത് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾ രണ്ടാമത് ചെയ്യാനുള്ള ടെൻഡൻസി കൂടും. അത്രയും ആ വൈരാഗ്യം എന്ന് പറയുന്നത് നമ്മളത് പറ്റില്ല. കാരണം ആഗ്രഹങ്ങൾ മാറില്ല. അങ്ങനത്തെ വൈരാഗ്യത്തിനാണ് നമ്മൾ ഫാൽഗു വൈരാഗ്യം എന്നാണ് പറയുക. അതായത് അത് ശാശ്വതമല്ല എന്നുള്ള മാതിരി. യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ഉപേക്ഷിക്കുന്നതാണ്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ഉപേക്ഷിക്കുന്നത് എങ്ങനെയാണ്? ആ ഉപേക്ഷ വരുന്നത് നമ്മളുടെ മനസ്സിൽ വന്നിട്ട് ഇപ്പൊ ഏകാദശിക്ക് ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറയുന്നത് യുക്തവൈരാഗ്യമാണ്. കാരണം ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ട് നമ്മൾ പറയാണ് ഞാൻ ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ ചെയ്യും, ഞാൻ ഹരേകൃഷ്ണ മന്ത്രം കൂടുതൽ ജപിക്കും, ഞാൻ എന്തെങ്കിലും ഭാഗവതം കുറച്ചു നേരം ഞാൻ പാരായണം ചെയ്യും, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചിട്ട് നമ്മൾ ഫാസ്റ്റിംഗ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം കുക്ക് ചെയ്യുന്ന സമയം ഞാൻ വേസ്റ്റ് ചെയ്യുന്നില്ല, അത്രയും സമയം ഞാൻ ഭഗവാന് വേണ്ടി സ്പെൻഡ് ചെയ്യും എന്നുള്ള രീതിയിൽ നമ്മൾ വൈരാഗ്യം, നമ്മളത് കഴിക്കുന്നില്ല, ഭക്ഷണം ഒരു ദിവസത്തെ ഉപേക്ഷിക്കുകയാണെന്ന് വിചാരിക്കൂ, അതെന്ന് പറയുന്നത് യുക്ത വൈരാഗ്യമാണ്. അപ്പൊ അതെന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കുകയാണ് ഒരു കാര്യം, അല്ലെ? അപ്പൊ നമുക്ക് കുറച്ച് ആദ്യം തുടക്കത്തിൽ നമുക്ക് കുറച്ച് കഷ്ടം ഉണ്ടാവും. ഏകാദശി നോൽക്കാൻ തുടങ്ങാത്ത ആൾക്കാർ ആദ്യമായിട്ട് നോൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്രയും നേരം ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വെച്ച് മാത്രം നമ്മൾ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് മേ ബി ആ ലഞ്ച് കഴിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഹെവി ലഞ്ച് കഴിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രൂട്ട്സ് വെച്ച് കഴിഞ്ഞാൽ വിശപ്പ് മാറില്ല, അതിനൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ യഥാർത്ഥത്തിൽ ആഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് തന്നെ വിശപ്പ് തോന്നില്ല. അതൊരു 3-4 തവണ നമ്മൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്കത് പ്രാക്ടീസ് ആവും, നമ്മൾ അറിയുന്നില്ല. ഏകാദശി ഇപ്പൊ നമ്മൾ ചിലപ്പോൾ രാത്രിക്ക് ഓർമ്മ നമ്മൾ ഇന്ന് ഏകാദശി ആയിരുന്നു അല്ലെ, നമ്മളൊന്നും കഴിച്ചിട്ടില്ല അല്ലേ, അങ്ങനത്തെ ഒരു ഓർമ്മ നമ്മൾക്ക് അങ്ങനെ എടുത്ത് തോന്നുന്നു. അത്രത്തോളം നമ്മുടെ ആഗ്രഹം ഇല്ലാണ്ടാവും. അങ്ങനത്തെ ഇതെന്ന് പറയുന്നത് യുക്ത വൈരാഗ്യമാണ്. അപ്പൊ ഇവിടെ എന്താ പറയാ, അപ്പൊ അതായത് ഒരു പർപ്പസിന്, യഥാർത്ഥ പർപ്പസിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് യുക്ത എന്ന് ഉദ്ദേശിക്കുന്നത്. യുക്ത കർമ്മഫലം തെക്വ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ എന്താ ചെയ്യുക? കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? എല്ലാം ഭഗവാനിൽ അർപ്പിച്ചാണ് ചെയ്യുന്നത്, ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് സമാധാനമായിരിക്കും. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ട് അത് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അറിയാമെന്തെന്ന് ഭഗവാൻ എന്തോ ഒരു പ്ലാൻ ഉണ്ട്. ഞാൻ ആത്മാർത്ഥമായിട്ട് ചെയ്യണം കേട്ടോ. അതായത് ഇപ്പോ നമ്മള് ഞാൻ ഭഗവത്ഗീത ഒരു ശ്ലോകം ഞാൻ പഠിക്കണം എന്ന് വിചാരിച്ചു. അപ്പൊ ബാക്കി ഇപ്പൊ എന്റെ കൂടെയുള്ള 1-2 പേര് വേഗത്തിൽ പഠിച്ചു, എനിക്കത് പഠിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ പവർ എന്ന് പറയുന്നത്, അതിൽ ഓർമ്മശക്തി എന്ന് പറയുന്നത് വ്യത്യാസം ഉണ്ടായിരിക്കും. അതും നമ്മുടെ കർമ്മഫലങ്ങൾ കൊണ്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഒരാൾ ഏറ്റവും സൗന്ദര്യമുള്ള ഒരാളാണ്, ഏറ്റവും ബുദ്ധിയുള്ള ഒരാളാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? അവർക്ക് പുണ്യഫലങ്ങൾ കൂടുതലാണ്. നമ്മൾ എന്താ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും നമ്മൾക്ക് ആ അനുഗ്രഹം തരാണ്ടിരിക്കില്ല. നമ്മൾക്ക് ക്ഷമ വേണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഒരു ദിവസം കൊണ്ട് ഒരു കുട്ടി പഠിക്കുന്ന ആൾക്ക് നല്ല ബുദ്ധിയുണ്ട്, ഓക്കെ. നമ്മൾ 3 ദിവസം കൊണ്ട് നമ്മളത് പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളും അവരും തമ്മിൽ വല്ല വ്യത്യാസം ഉണ്ടോ? ഇല്ല. അങ്ങനെയാണ് അതിനെ കാണേണ്ടത്. മേ ബി ഞാൻ കുറച്ചും കൂടി സമയം എടുക്കുമായിരിക്കാം അത് പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആളും നമ്മൾ തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. ആ രീതിയിൽ കാണണം നമ്മൾ ഓരോന്നിനെ. അപ്പോൾ നമ്മൾക്ക് എന്താണ്? നമുക്ക് സമാധാനമാണ്. അപ്പൊ ഇന്നൊരു ദിവസം എനിക്ക് പഠിക്കാൻ പറ്റില്ല, നാളെ എന്തായാലും പഠിച്ചെടുക്കും. കാരണം അതുകൊണ്ട് നമ്മൾക്ക് എവിടെയെങ്കിലും എക്സ്പ്രസ് പോലെ പോകാനൊന്നുമില്ലല്ലോ. ഭഗവാനാണ് തീരുമാനിക്കുന്നത് നമ്മൾ എപ്പോഴാണ് നമ്മളുടെ ലൈഫ് അവസാനിക്കണം എന്നുള്ളത്. ചിലപ്പോൾ വേഗത്തിൽ പഠിച്ച ഒരാളുടെ ഈ പ്രാരാബ്ദം തീരുന്നത് 30 വയസ്സിലായിരിക്കാം. 20 വയസ്സുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ 70 വയസ്സിലായിരിക്കും നമ്മുടെ പ്രാരാബ്ദം തീരുന്നത്. അപ്പൊ അത്രയും സമയമുണ്ട് നമ്മൾക്ക് പഠിക്കാനായിട്ട്. അപ്പൊ നമ്മൾക്ക് ഈ ജീവിതത്തില് ഈ ലോകത്തിലെ എത്ര കാലം നമ്മൾ ജീവിക്കാനുണ്ട് എന്നുള്ള കണക്കൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. അപ്പൊ എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് എല്ലാത്തിനും സമാധാനമാണ്. കാരണം ഭഗവാൻ ഒരു പ്ലാൻ ഉണ്ട്, ആ പ്ലാൻ അനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും നടക്കുക എന്നുള്ള ഒരു ബോധം അയാൾക്ക് ഉണ്ടാവും. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഈശ്വരനെ അറിയാത്ത ആൾക്കാര്, ഞാനാണ് എല്ലാം ചെയ്യുന്നത്, ഞാൻ എനിക്ക് വേണ്ടി കുക്ക് ചെയ്യുന്നു, ഞാൻ എനിക്ക് വേണ്ടി പൈസ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രയത്നിക്കുന്നു, ഞാൻ എനിക്ക് വേൾഡ് ടൂർ പോവാൻ, അല്ലെങ്കിൽ നിറയെ സ്ഥലങ്ങളിൽ പോയിട്ട് നന്നായിട്ട് നല്ല ഫുഡ്, അവിടുത്തെ വെറൈറ്റി ഫുഡ് എൻജോയ് ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജീവിക്കുന്നു, അതിൽ മാത്രം ഒഴുകിയിരിക്കുകയാണെങ്കിൽ, അതായത് ഒരു മൃഗതുല്യമായി ജീവിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ഒരു മൃഗം എന്താ ചെയ്യുക?
ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, അല്ലെ? അതാണ് മെയിൻ ആയിട്ടുള്ളത്. പിന്നെ മീറ്റിംഗ് എന്ന് വരും. ഡിഫെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സർവൈവലിന് വേണ്ടിയിട്ടുള്ള ഒരു ഇത് നമ്മൾ ചെയ്യുന്നുണ്ട്, അല്ലെ? അപ്പൊ ഇത് മാത്രമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയല്ലേ നമ്മളും എന്തായാലും ചെയ്യുന്നത്. അതിൽ നിന്ന് എന്ത് വ്യത്യാസമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ ഓരോ തവണയും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഒരു മൃഗത്തിൽ നിന്ന് ഭേദമായിട്ട് നമ്മൾക്ക് അത്രയും വില പിടിച്ചിട്ടുള്ള ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു മൃഗത്തിൽ നിന്നും ഭേദമായിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കുക. അപ്പൊ നമ്മുടെ ആ പ്രവൃത്തി വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി സോഫിസ്റ്റിക്കേറ്റഡ് ആയിരിക്കും. അതായത് കുറച്ചും കൂടി എന്താ പറയുക, സ്റ്റാൻഡേർഡ് ഉണ്ടാവുക എന്ന് പറയില്ലേ? കാരണം അത്രയും അധപ്പതിച്ച് പോകുന്ന രീതിയിൽ നമ്മൾ പെരുമാറില്ല ഓരോ തവണയും നമ്മൾ ആ തോട്ട് നമ്മളുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ അത് കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് എന്താ ഉണ്ടാവുക? അപ്പൊ വീണ്ടും വീണ്ടും കിട്ടണം എന്നുള്ള ആഗ്രഹത്തില് മുഴുകി കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഒരാൾ കൃഷ്ണനിൽ ആസക്തനും മറ്റേയാൾ സ്വന്തം കർമ്മഫലങ്ങളിൽ ആസക്തനുമാണ്. കൃഷ്ണനിൽ ആസക്തനും കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുന്നവനുമായ വ്യക്തി തികച്ചും വിമുക്തനാകയാൽ അയാൾക്ക് കർമ്മഫലത്തിൽ ഉത്കണ്ഠയില്ല. അപ്പൊ എന്താണ് ഒരു കൃഷ്ണാബോധമുള്ള വ്യക്തിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? അയാൾക്ക് എന്താണ്? അയാളുടെ കർമ്മഫലങ്ങളിൽ ഉത്കണ്ഠയില്ല, ആദ്യത്തത്. പിന്നെയോ, കൃഷ്ണാബോധ പ്രവർത്തനങ്ങളൊക്കെ നിരപേക്ഷ തലത്തിലാണ്. അതീന്ദ്രിയങ്ങളാകയാൽ അവയ്ക്ക് ഭൗതിക ഫലങ്ങളില്ല. അവർക്ക് എന്താ ഗുണമുള്ളത്? പാപോ പുണ്യവും ഇല്ല. അങ്ങനത്തെ പ്രവർത്തനങ്ങളെല്ലാം ഭഗവാന് എന്താണ്, ഭൗതിക തലത്തിലല്ല. അത് 3 പ്രകൃതി ഗുണങ്ങൾക്ക് അതീതമാണ് ഭഗവാന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും. അതുകൊണ്ട് അതിന് ഭൗതിക ഫലങ്ങളില്ല. ഇനി കൃഷ്ണാബോധം മനുഷ്യന് പൂർണ്ണ ശാന്തി നൽകുന്നു. കൃഷ്ണാബോധം എന്താ തരുന്നത്? പൂർണ്ണമായിട്ടുള്ള സമാധാനം. അപ്പൊ കൃഷ്ണാബോധത്തിലുള്ള ഒരാളുടെ ഗുണങ്ങൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക? അയാൾക്ക് കർമ്മഫലത്തിൽ ഉത്കണ്ഠയില്ല. നോട്ട് ചെയ്തോളൂട്ട് വേണമെന്നുണ്ടെങ്കിൽ. അയാൾക്ക് കർമ്മഫലത്തിൽ ഉത്കണ്ഠയില്ല. അതുപോലെ എന്താണ്? പൂർണ്ണമായിട്ടുള്ള ശാന്തി നൽകും അയാൾക്ക്. ഓക്കെ, എപ്പോഴും സമാധാനത്തിലാണ് അയാൾക്ക് ദേഷ്യമൊന്നും വരില്ല. ഇനി കൃഷ്ണനെ ഒഴികെ മറ്റൊന്നിലും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ രഹസ്യം. അപ്പൊ കൃഷ്ണാബോധത്തിന്റെ രഹസ്യം എന്താണ്? കൃഷ്ണനൊഴികെ മറ്റൊന്നിലും നിലനിൽപ്പില്ല. അപ്പൊ നമ്മൾ പറഞ്ഞൂലേ, നമ്മൾക്ക് എന്താണ്, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം നമ്മൾ സൃഷ്ടികളാണ്, നമ്മൾക്ക് അതിനുള്ള കഴിവില്ല. വേറൊരാൾക്ക്, നമ്മൾ നശിപ്പിക്കുന്ന ഒരാൾക്ക് ജീവൻ തിരിച്ചു കൊടുക്കാനുള്ള കഴിവ് നമ്മൾക്കില്ല. അപ്പൊ നമ്മളുടെ ജീവൻ നമുക്ക് തിരിച്ചെടുക്കാനുള്ള കഴിവ് നമ്മൾക്ക് ഉണ്ടോ? ഇല്ല. അപ്പൊ അത് ആർക്കാണ് ആ കഴിവുള്ളത്? ഭഗവാൻ കൃഷ്ണന് മാത്രമാണ്. കാരണം ഭഗവാൻ കൃഷ്ണനാണ് എല്ലാവരെയും സൃഷ്ടിച്ചിട്ടുള്ളത്, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, ഇപ്പൊ നമ്മൾക്കറിയാം കൃഷ്ണനാണ് എന്താ സാന്ദീപനി മുനിയുടെ മോൻ മരിച്ചതാണ്. അപ്പൊ ഗുരുദക്ഷിണയായിട്ട് മുനി ചോദിച്ചത് എന്താണ്? എനിക്ക് എന്റെ ആ മരിച്ച ഒരു മകനെ തിരിച്ചു തരണം എന്നുള്ളതാണ്. അത് ഭഗവാൻ ചെയ്തു കൊടുത്തു, അല്ലെ? അപ്പൊ എങ്ങനെയാണത് ഭഗവാൻ സാധിച്ചത്? ആ മരിച്ച കുട്ടിയെ ജീവിപ്പിക്കുക എന്ന് പറയുന്നത് എന്താണ്? ആ കുട്ടിയുടെ കർമ്മഫലങ്ങളെ മാറ്റുകയാണ് ചെയ്യുന്നത് ഭഗവാൻ. ആലോചിച്ച് നോക്കണം. അപ്പൊ കർമ്മഫലങ്ങൾ മാറ്റാനുള്ളത്, ഇപ്പൊ നമ്മൾ ഒരുപാട് തെറ്റ് ചെയ്ത ആൾക്കാരാണ്, നമ്മൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ അർപ്പിച്ച് സേവനങ്ങൾ ചെയ്യുമ്പോൾ ആ ദുഃഖങ്ങൾ ഭഗവാന് മാറ്റാൻ കഴിയും. ഭഗവാനുള്ള അധികാരമുണ്ട്. ഭഗവാൻ വിചാരിക്കണം. ഭഗവാൻ വിചാരിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാൻ അത് വിചാരിക്കുന്ന രീതിയിൽ നമ്മൾ ഭഗവാനോടുള്ള പ്രവൃത്തികൾ ചെയ്യണം, ഭഗവാനോടുള്ള സേവനങ്ങൾ ചെയ്യണം, ഭഗവാനെ പ്രീതിപ്പെടുത്തണം. ഒരാള് പ്രീതിപ്പെടുത്തിയാൽ മാത്രല്ലേ അവര് അതിന് ഇപ്പോ ഒരു കുട്ടി വന്നു കഴിഞ്ഞിട്ട് അച്ഛനെയോ അമ്മയോ ദേഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഭയങ്കര കഷ്ടമായിരിക്കും, അല്ലേ? അപ്പൊ അവൻ നന്നായിട്ട് ചെയ്യുമെന്ന് അറിയില്ല, അവന്റെ ജീവിതം അവൻ നശിപ്പിക്കാൻ പോണെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മൊബൈൽ ഫോൺ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ കൊടുക്കാൻ പാരന്റ്സിന് പേടിയായിരിക്കും. കാരണം എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ് ആ കുട്ടി അത് ഉപയോഗിക്കുക എന്ന് അറിയില്ല. എന്നാൽ ആ കുട്ടി ഇപ്പോ അവനത് പ്രൂവ് ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചിട്ടയോടുകൂടി ചെയ്യുന്നു. അതായത് പഠിപ്പിന് വേണ്ടി മാത്രമാണ് ആ മൊബൈൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഭക്തിയുടെ സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാനാണ് ആ മൊബൈൽ ഉപയോഗിക്കുള്ളൂ എന്ന് ഉറപ്പ് ആ അച്ഛനും അമ്മയും അമ്മയ്ക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യും? മൊബൈൽ വാങ്ങിക്കൊടുക്കും ധൈര്യമാണ്. അതുപോലെ തന്നെ അവൻ എന്തെങ്കിലും ചീത്ത കൂട്ടിയിട്ടില്ലൊന്നും പോവില്ല, അവനറിയാം എങ്ങനെയാണെന്ന്. ആ ഒരു വിശ്വാസം നമ്മൾക്ക് കിട്ടുമ്പോഴാണ് നമ്മൾ അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അല്ലെ? അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാനിൽ നമ്മള് ഓൾറെഡി റബലായിട്ട് നമ്മൾ വന്നു കഴിഞ്ഞു. എന്താണ്, നമ്മൾക്ക് സ്വാതന്ത്ര്യം വേണം അങ്ങനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പൊ ഭഗവാനിൽ നമ്മൾ എങ്ങനെയാണ് വിശ്വാസം ഉണ്ടാക്കുക? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്താണ്. ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല, എനിക്ക് മനസ്സിലായി ഇവിടെ ഞാൻ ബുദ്ധിമുട്ടാനാണ് പോകുന്നത്, ഞാൻ അച്ഛന്റെ അടുത്തോ തന്നെയായിരുന്നു എന്റെ സുഖമായിട്ടുള്ള കാലം എന്ന് എനിക്ക് മനസ്സിലായി എന്നുള്ള ആ ബോധം നമ്മൾ ഭഗവാന് കൊടുക്കണം. അപ്പൊ ഭഗവാൻ നമ്മളെ നോട്ട് ചെയ്യണം, അവൻ ആത്മാർത്ഥമായിട്ടാണ് പരിശ്രമിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ സഞ്ചിത പാപങ്ങൾ കൂടി, ഓൾറെഡി നമ്മൾ അനുഭവിക്കാനുള്ള പാപങ്ങൾ കൂടി ഭഗവാൻ എടുക്കും എന്നുള്ളതാണ്, തിരിച്ചെടുക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് സുദാമാവിന് ആ ഒരു അത്രയും ദരിദ്രതയിലുണ്ടായിരുന്ന സുദാമാവിന് എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്തു, അല്ലെ? അതെങ്ങനെ ഒരു സുപ്രഭാതത്തില് എങ്ങനെയാണ് ഒരു സുഖ സൗകര്യം അയാൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്? അയാളുടെ ചെയ്ത പാപങ്ങളുടെ ഫലം ഇല്ലാണ്ടാവണം. ആ ചെയ്ത പാപങ്ങളുടെ ഫലം ആരാണ് എടുത്തത്? ഭഗവാൻ എടുക്കുകയാണ് തിരിച്ച്. അപ്പൊ ആ ഭഗവാനാണ്. അപ്പൊ എന്താണ് ഈ കൃഷ്ണാബോധത്തിലുള്ള ഒരാളുടെ ധൈര്യം എന്ന് പറയുന്നത്? എന്താണ്?
ഭഗവാൻ ഞാൻ എല്ലാം ഭഗവാനിൽ ആശ്രയിച്ചാണ് ചെയ്യുന്നത്, ഭഗവാന്റെ തീരുമാനങ്ങളാണ് എല്ലാം, അത് എന്തായാലും എനിക്ക് നല്ലതിന് വേണ്ടി മാത്രമായിരിക്കും എന്നുള്ള ആ ബോധമാണ് നമ്മുടെ സമാധാനത്തിന്റെയും. അല്ലാതെ അവർക്ക് ദുഃഖങ്ങൾ വരുന്നില്ല എന്നുള്ളതല്ല. നമ്മൾക്ക് വരുന്ന മാതിരിയുള്ള ദുഃഖങ്ങൾ അവരുടെ ജീവിതത്തിൽ വരുന്നുണ്ടാവാം, പക്ഷെ അവർ കാണുന്ന വിധം മാറുന്നു എന്നുള്ളതാണ്. അതിനെ ഒരു പോസിറ്റീവായിട്ട് കാണുകയാണ്. ഓക്കെ, എന്റെ ഒരു കർമ്മഫലം അവസാനിച്ചു ഈ ദുഃഖം കൊണ്ട്. ഓക്കെ, അതല്ല എനിക്ക് മാരകമായിട്ടുള്ള ഒരു അസുഖം വന്നു നിൽക്കൂ, എനിക്ക് ഇനി 2 മാസം എനിക്ക് ജീവനുള്ളൂ, അല്ല ജീവിതമുള്ളൂ എന്നുള്ളത് നമ്മൾക്ക് അറിഞ്ഞു. അത്രയും അത് ബ്രെയിൻ ട്യൂമർ ആണ് ഓർ സംതിങ് വി ആർ നോയിങ്. അതായത് അത്രയേ ഉള്ളൂ നമ്മൾ അറിയുമ്പോൾ അയാൾ കൃഷ്ണബോധമുള്ള ഒരാൾ എങ്ങനെയാണ് കാണുന്നത്? ആവും, എനിക്ക് എന്തായാലും ഈ ജന്മത്തിലെ കഷ്ടപ്പാട് എന്റെ തീർന്നു, ഇനി എനിക്ക് ഒരു നല്ല ജീവിതമാണ്, ഞാൻ ഇത്രയും നാൾ ഭക്തി സേവനങ്ങളാണ് ചെയ്തത്, തീർച്ചയായിട്ടും ഭഗവാൻ എനിക്കൊരു നല്ല വീട്ടിലാണ് ഞാൻ ജനിക്കാൻ പോണത്, ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഭഗവത്ധാമത്തിലേക്ക് എന്നെ കൂട്ടിയിട്ട് പോകും. ഏതായാലും അതിനടുക്കുമ്പോൾ കൂടുതൽ സന്തോഷമാണ്, അയാൾ കൂടുതൽ സന്തോഷിക്കുകയാണ് ചെയ്യുക. ഈ ജന്മത്തിലെ പാപലങ്ങൾ അവസാനിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവര് ശാന്തിയും സമാധാനമായിട്ട് ഇരിക്കുന്നത്, പേടിയില്ലാതെ ഇരിക്കുന്നത്. മരണത്തിനെ അവർക്ക് ഒരിക്കലും ഭയം ഉണ്ടാവില്ല. കാരണം എന്താണ്? ഭഗവാനോട് കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഭഗവാന്റെ നാമത്തിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഈ ജന്മത്തിലായിരിക്കണമെന്നില്ല. ഇപ്പൊ ഒരു ജന്മം കഴിഞ്ഞാൽ ഇനി അടുത്ത ജന്മത്തിൽ നമ്മൾ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാലോ. അപ്പൊ കൂടുതൽ അടുക്കുകയല്ലേ ചെയ്യുന്നത്. എന്തായാലും ഭഗവാനോടുള്ള ഭഗവാന്റെ വീട്ടിലേക്കുള്ള വഴി കുറഞ്ഞു വരികയാണ്, അല്ലെ? ഇനി അടുത്തത് ശ്ലോകം 13. സോറി. സർവകർമാണി മനസാ സന്യാസ്യാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളിലുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു, ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നതുമില്ല. അപ്പൊ എന്താ ചെയ്യുന്നത് ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ്? തന്റെ ഇതിലെന്താ പറയുന്നത്? ആത്മാവ് ഒരു പണിയും ചെയ്യുന്നില്ല. നമ്മൾ പറഞ്ഞൂലേ, ആരാണ് പണിയെടുക്കുന്നത്? പ്രകൃതി ഗുണങ്ങൾക്ക് അധീനനായിട്ടുള്ള നമ്മുടെ ശരീരമാണ് ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി പ്രവൃത്തി ചെയ്യുന്നത്. പക്ഷെ ഈ ആത്മാവ് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ശാശ്വതാംശമാണ്. അപ്പൊ ആ ജീവാത്മാവിന് വിശപ്പുണ്ടോ? ഇല്ല. കാരണം അതിന് ഭക്ഷണം ആവശ്യമില്ല ആത്മാവിന്. അതുപോലെ എന്താണ്, അവനും ചൂട് വന്നു കഴിഞ്ഞാൽ ചൂട് അനുഭവപ്പെടോ? ഇല്ല. കാരണം ചൂടും തണുപ്പും എല്ലാം ദ്വന്ദ്ങ്ങൾക്ക് അതീതനാണ് നമ്മളെ. കാരണം ഭഗവാന്റെ അതേ പ്രകൃതിയാണ് നമ്മളുടെ ആത്മാവിനുള്ളത്. അപ്പൊ ദ്വന്ദ്ങ്ങൾക്ക് അതീതനാണ് നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത്. അപ്പോ ആ ആത്മാവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ്, ചോറോ പൂരിയോ ചപ്പാത്തിയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ആവശ്യമില്ല വിശപ്പടക്കാനായിട്ട്. നമ്മുടെ ശരീരത്തിനാണ് അത് ആവശ്യം. അപ്പൊ ശരീരം നമ്മൾ എന്തിനാണ് നിലനിർത്തുന്നത്? ആത്മാവിനെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ ആത്മാവിനെ എങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം, അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഈ ശരീരം തന്നിട്ടുള്ളത്, അല്ലെ? അപ്പൊ അതിലെന്താണ്? അപ്പൊ 9 പുരങ്ങൾ ഏതൊക്കെയാണ്? 9 പുരങ്ങൾ അറിയോ ആർക്കെങ്കിലും? നമ്മുടെ ഇന്ദ്രിയങ്ങള്, അതായത് കണ്ണ്, 2 കണ്ണ്, മൂക്കിന്റെ 2 നാസാദ്വാരങ്ങൾ ഉണ്ട്, അല്ലെ? അപ്പൊ 4 2 ചെവികൾ 6, അത് കഴിഞ്ഞ പിന്നെ എന്താണ്? വായ 7. അതുപോലെ തന്നെ നമ്മളുടെ ജനനേന്ദ്രിയങ്ങളുണ്ട്, അതുപോലെ നമ്മുടെ ഗുദം എന്ന് പറയുന്നത്. ഇതെല്ലാം ചേർന്നിട്ടാണ് 9 വരുന്നത്. അപ്പൊ 9 വാതിലുകൾ. അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ 9 പുറത്തേക്കുള്ള വാതിലുകളാണ് ഇതൊക്കെ. അപ്പൊ അങ്ങനത്തെ നമ്മളൊരു വീട്, ഈ ശരീരത്തിനൊരു വീടായിട്ടാണ് ഇവിടെ സങ്കല്പിച്ചിട്ടുള്ളത്. അതിന്റെ ഉള്ളിൽ ആരാണുള്ളത്? ആത്മാവാണുള്ളത്. ആ ആത്മാവിന് എന്താ പറയുന്നത്? ഏത് കർമ്മങ്ങളും ഇല്ല, ഏത് കർമ്മങ്ങളെ കുറിച്ച് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എന്താണ്? ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. ആരാണ് ചെയ്യുന്നത്? പ്രകൃതി ഗുണങ്ങൾക്ക് അധീനനായിട്ടുള്ള നമ്മുടെ ഭൗതിക ശരീരം, അതായത് സ്ഥൂല ശരീരമാണ് പ്രവൃത്തികൾ ചെയ്യുന്നത്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, പല കർമ്മങ്ങൾ ഉണ്ടാക്കണമില്ല. കാരണം നമ്മൾ ഒന്നും ആവശ്യമില്ലാത്ത ഒരു വസ്തു, ഇപ്പൊ നമ്മളൊരു ജഡവസ്തു ആണെന്ന് വിചാരിച്ചോളൂ, ഒരു ചെയർ. അപ്പൊ നമ്മൾ ഇരിക്കുന്ന ഒരു ചെയറാണ്. ആ ചെയറിനെ എത്ര കാലം ഇട്ട് കഴിഞ്ഞാലും അതിന് വല്ല ഭക്ഷണം ആവശ്യമുണ്ടോ? അതിന് എന്തെങ്കിലും കർമ്മങ്ങളുണ്ടോ? ഇല്ല. ആ അവസ്ഥയിൽ നിർവികാരമായിരിക്കും നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഒന്നും ആവശ്യമില്ല അതിന്. അപ്പൊ എന്നിട്ട് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. കർമ്മം ചെയ്യാത്ത ഒരാൾക്ക് കർമ്മഫലങ്ങളില്ല, അല്ലെ? അപ്പൊ അതുകൊണ്ട് എന്താണ്, കർമ്മഫലങ്ങൾ എപ്പോഴാണ് വരുന്നത്? ഇപ്പൊ നമ്മൾ വെറുതെ നിഷ്ക്രിയനായിട്ട് ഇരിക്കുകയാണെങ്കിൽ, നമ്മൾ ഇതിനു മുമ്പ് എന്താ പറഞ്ഞത്? നമ്മൾ നിഷ്ക്രിയനായിട്ട് ഒരു പണിയെടുക്കാണ്ട് ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ പ്രവൃത്തി ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന് പാപം. നമ്മൾ സ്വധർമ്മം ചെയ്യാണ്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പാപം ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ പറയണു എന്താണ്? ആത്മാവ് ഒരു പണിയും ചെയ്യുന്നില്ല, ആത്മാവിനൊരു പണിയും ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് നമ്മളെ വ്യത്യാസം എന്താണ്? നമ്മൾ നിഷ്ക്രിയനായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ആഗ്രഹങ്ങൾ, നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല. നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ എല്ലാം കൊണ്ടാണ്. മിഥ്യാഹങ്കാരം ഉണ്ട്, അല്ലെ?
അതുപോലെ ബുദ്ധി, മനസ്സ്, ഇതിന്റെ എല്ലാം പ്രവർത്തനങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, അത് ശരിക്കും അകർമ്മമല്ല എന്ന് പറയുന്നത്, കർമ്മം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ആത്മാവിനെ സംബന്ധിച്ച് എന്താണ്, ആഗ്രഹങ്ങളില്ല, ഒന്നും വേണ്ട. ഒന്നും വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ന് പറയുന്ന ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിഷ്ക്രിയത്വമാണ്, അകർമ്മമാണ്. അത് കർമ്മഫലങ്ങൾ ഉണ്ടാക്കില്ല. അപ്പൊ എന്താണ് ശരിക്കും നമ്മുടെ കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നത്? പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ. അത് ഏതാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ സ്മരണാതീത കാലം, ഇവിടെ ഇതിന്റെ ഇത് 13ാമത്തെ ഇതിനത് ദേഹി 9 വാതിലുകളുള്ള പുരത്തിൽ വസിക്കുന്നു. തന്റെ ശ്രേഷ്ഠതരമായ ഭാവം മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവന് ശരീരത്തോടെ താതാത്മ്യം തോന്നുന്നത്, തന്മൂലം ദുഃഖങ്ങൾക്കിട വരുന്നു. ഇവിടെ എന്താ പറയുന്നത്? നമ്മൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആത്മാവാണ്. പക്ഷെ നമ്മൾ എന്താണ്, നമ്മളത് മറന്നു പോയിരിക്കുകയാണ് അല്ലെ? ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നു പോകുന്നത് കൊണ്ട് നമ്മൾ എന്ത് വിചാരിക്കുന്നു, നമ്മുടെ ഉള്ളിൽ, ഈ ശരീരത്തിന്റെ ഉള്ളിലാണ് ആത്മാവിരിക്കുന്നത്, നമുക്ക് ആത്മാവിനെ കാണാൻ സാധിക്കുന്നില്ല. നമ്മൾ ആരെങ്കിലും ആത്മാവിനെ കണ്ടവരുണ്ടോ? ഇല്ല. ആത്മാവിനെ കാണാൻ സാധിക്കുന്നത് നമ്മൾ എന്താ വിചാരിക്കുന്നത്, രണ്ടും ഒന്നാണ് എന്ന് വിചാരിക്കുകയാണ്. ഈ ആത്മാവും നമ്മളുടെ സ്ഥൂല ശരീരവും ഒന്നാണ് എന്ന് വിചാരിച്ചിട്ട് ഈ ശരീരത്തിന് നമ്മളാണ് എന്ന് വിചാരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് ദുഃഖങ്ങൾ വരുന്നത്. ഈ ശരീരമാണ് നമ്മൾ എന്ന് വിചാരിക്കുന്ന കാരണമാണ് നമ്മുടെ ദുഃഖങ്ങൾ. കാരണം ആത്മാവ് വേറെയാണ്. ഈ ശരീരത്തിന് ഇപ്പൊ എന്റെ കൈ ഒന്ന് മുറിഞ്ഞു, എനിക്ക് വേദന എടുക്കണമെങ്കിൽ ഞാൻ പറയണോ, അതെന്റെ ശരീരത്തിന്റെ വേദനയാണ്, എന്റെ അല്ല. കാരണം ഞാൻ ആത്മാവാണ്. ആ ലെവലിൽ നമ്മൾ കാണാൻ സാധിക്കുമ്പോ അഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് എന്തെന്ന്, നമ്മൾ ഇവിടെ ഇരിക്കേണ്ട ആൾക്കാരല്ല, നമ്മുടെ വീട് വേറെ എവിടെയാണെന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നത്. പക്ഷെ നമ്മൾ ഈ ശരീരമാണ് നമ്മളെന്ന് വിചാരിക്കും തോറും നമ്മൾ ആ റോളിൽ ആ നാടകത്തിലെ കഥാപാത്രമായിട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. ചില നാടകങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ സിനിമ കാണുമ്പോൾ പറയും ആ റോൾ അയാൾ അത്രയും നന്നായിട്ടാണ് അഭിനയിച്ചിരുന്നത്, അഭിനയിക്കാന്നേ തോന്നില്ല. അപ്പൊ നമ്മളും ഓരോ റോളുകളായിട്ട് നമ്മളിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഭൗതിക ലോകത്തില്. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്, നമ്മൾ അത് തന്നെയാണ് നമ്മുടെ ജീവിതം എന്നാണ്. എന്നാൽ ഈ റോള് കഴിഞ്ഞാൽ, ഈ ശരീരം കൊണ്ട് അപ്പുറത്തേക്ക് ഊരി വെച്ച് കഴിഞ്ഞാൽ, ആ പുറത്തെ കുപ്പായം, ഒരു രാജാവായിട്ട് അഭിനയിക്കുന്ന ആള് രാജാവിന്റെ അക്സസറീസ് ആണ് ധരിച്ചിട്ടുണ്ടാവുക, അല്ലെ കിരീടം വെച്ച്. പക്ഷെ അത് കഴിഞ്ഞാൽ നാടകം കഴിഞ്ഞാൽ ആ കിരീടം ഊരി വെച്ച് ആ അംഗവസ്ത്രങ്ങളും എല്ലാം ഊരി വെച്ച് കഴിഞ്ഞിട്ട് അയാളുടെ ഡ്രസ്സിൽ പോകുമ്പോ എന്തായി, അയാൾ വേറൊരാളായി മാറി. പിന്നെ അത് രാജാവായിട്ടുള്ള ജീവിതമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതുപോലെ തന്നെയാണ് ഇപ്പൊ നമ്മൾ എന്ത് പറയാണ് ഇരിക്കുന്നത്, ഓരോരുത്തരും ഓരോ മാതാജിമാരായിട്ട് അല്ലെ? ഇപ്പൊ ഗീതാകുമാരി മാതാജി ആയിരിക്കാം, മിനി കലാധര മാതാജി ആയിരിക്കാം. അവർക്കൊക്കെ എന്താണ്, അവർ ശരീരം എന്ന് പറയുന്നതാണ് അവര് അറിയുന്നത്, ഞാൻ എന്ന് പറഞ്ഞിട്ട് അറിയുന്നത്. പക്ഷെ ആ ശരീരത്തിന്റെ ആവരണം മാറ്റി കഴിഞ്ഞാൽ അതിന്റെ ഉള്ള ആത്മാവ് എങ്ങനെ ഇരിക്കണം നമുക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഇല്ല. അതാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പുറത്തെ ശരീരമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് വിചാരിക്കുന്നു, ഇത് നമ്മൾ അഭിനയിക്കുകയല്ല, അത് ജീവിക്കുകയാണ് നമ്മൾ വിചാരിക്കുകയാണ്. പക്ഷെ മരിക്കുമ്പോ എന്താ ഉണ്ടാവുന്നത്, നമ്മൾ ഈ പുറത്തെ ഇത് ഊരുമ്പോഴാണ് നമ്മൾക്ക് ബോധം വരുന്നത്, ഓ നമ്മൾ ഇത്ര നാളും അത്രയും ഫോളിഷ് ആയിരുന്നു, എന്തിനു വേണ്ടിയിട്ടൊക്കെയാണ് ഇത്ര കഷ്ടപ്പെട്ടത്. ഇത് ഊരി വെക്കുന്ന ഈ സാധനത്തിന് വേണ്ടിയിട്ടാണോ, ഒരു നാടകത്തിന് വേണ്ടിയിട്ടാണോ? നാടകത്തില് പണം സമ്പാദിക്കുന്ന ആൾക്കാർ ആരുണ്ടാവുക, ഇവര് ആക്ടേഴ്സ് മാത്രമാണ്. അതിന്റെ ഉടമസ്ഥന് ഒരാളുണ്ടാവും, നാടകം ഉണ്ടാക്കിയ ആള്, അയാൾക്കാണ് പൈസ കിട്ടുന്നത് അല്ലെ? ഇവർക്ക് ഏതോ സാലറിയാണ് ഇവർ കൊടുക്കുക. അപ്പൊ അതിന്റെ എന്താണ് ലാഭം എന്ന് പറയുന്നത്, നഷ്ടം എന്ന് പറയുന്നതും അതിന്റെ ഉടമസ്ഥനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ശരീരത്തിന്റെ ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ നഷ്ടമായാലും ലാഭമായാലും ആർക്കാ വരാൻ പോകുന്നത്? ഭഗവാനാണ്. അപ്പൊ ആ രീതിയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ കുറയും. അപ്പൊ ദുഃഖങ്ങൾ എന്തുകൊണ്ടാണ്? നമ്മളത് മറന്നുപോയി. കൃഷ്ണാബോധത്താൽ ജീവനെ തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. തന്മൂലം തന്റെ ദേഹാവസ്ഥയിൽ നിന്ന് അയാൾക്ക് മോചനം നേടാം. അപ്പൊ എന്താണ് ഭഗവാൻ, അപ്പൊ ഞാനാണ് ആത്മാവാണെന്നുള്ള ലെവലില് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഈ ശരീരം എപ്പോ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അയ്യോ ഈ നാടകം മടുത്തു, ഈ ശരീരം എപ്പോ വേണമെങ്കിലും പോയാലും കുഴപ്പമില്ല എന്നുള്ള ലെവലിൽ നമ്മൾ കാണാൻ തുടങ്ങും അല്ലെ? അപ്പോൾ ശരീരത്തിന് 9 വാതിലുകളുണ്ട്. അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്, കൃഷ്ണാബോധമുള്ളവൻ ഭൗതിക ശരീരത്തിന്റെ എല്ലാ ബാഹ്യ ആഭ്യന്തര പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാണ്. അപ്പൊ കൃഷ്ണാബോധമുള്ള ഒരാള് ഞാൻ ആത്മാവാണെന്ന് വിചാരിക്കുമ്പോൾ ആത്മാവിനെ കേന്ദ്രീകരിച്ചിട്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും വരുന്നത്. ആത്മാവിനെ കൂടെ ആരാളുള്ളത്? പരമാത്മാവുണ്ട്. ആ പരമാത്മാവ് എന്ത് പറയുന്നു അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ആ ആത്മാവ് ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ബാഹ്യ ആഭ്യന്തരം, നമ്മൾ പുറത്തെ ഈ പ്രവൃത്തികൾക്ക് ആത്മാവ് ബാധ്യസ്ഥനല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. അപ്പൊ എന്താണ് ഇത് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ ഒരു ഇത് കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കണില്ല, ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവണെന്ന് പറഞ്ഞു. അപ്പൊ സ്മരണാതീത കാലം മുതൽക്കേ ഉള്ള അവിദ്യയാണ് ശാരീരിക ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണമാകുന്നത്. ഇത് നോട്ട് ചെയ്തോളൂ കേട്ടോ. ശാരീരിക ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണമാകുന്നത് എന്താണ്? നമ്മുടെ ക്ലേശങ്ങൾക്ക് എന്താണ് കാരണം? സ്മരണാതീത കാലം, എത്രയോ കാലങ്ങളായിട്ട്
ഉള്ള അവിദ്യ എന്ന് പറഞ്ഞാല് അജ്ഞത, നമ്മൾ വിവരമില്ലായ്മ എന്ന് പറയില്ലേ, അതാണ്. നമ്മൾ എന്താണ് മകള് ഭഗവാനെ കുറിച്ച് മറന്നുപോയി, ഭഗവാനാണ് നമ്മൾ സൃഷ്ടിച്ചതെന്ന് മറന്നുപോയി, ഈ ഭഗവാൻ തന്ന സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കണമെന്ന് മറന്നുപോയി, എല്ലാം എന്റെ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് നമ്മള്. അതാണ് അജ്ഞത എന്ന് പറയുന്നത്. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് മുക്തനാകാം. അപ്പൊ എന്ത് ചെയ്യണം? നമ്മുടെ ആത്മാവ് എന്ത് ചെയ്യണം? ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനെ നിലനിർത്താനായിട്ട് എന്തൊക്കെ വേണം അത് ആ ശരീരത്തിന് കൊടുക്കണം. ഇപ്പോ നമ്മള് ഉദാഹരണത്തിന് പറയുകയാണ്, ഇപ്പൊ നമ്മള് കുട്ടികളെ വെച്ച് പറയുമ്പോൾ അവരെ കുറച്ചും കൂടി അറിയാത്ത ലെവലിലുള്ളത് കൊണ്ടാണ് കുട്ടികളെ ഞാൻ എപ്പോഴും എക്സാമ്പിൾ പറയണേ കേട്ടോ. ഇപ്പൊ ഒരു കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന സാധനങ്ങൾ, കുട്ടി ആവശ്യപ്പെടുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ ഒരിക്കലും ഇല്ല. അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരു ഗാഡ്ജറ്റ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ, ഒരു മൊബൈൽ ഫോൺ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ 1 മണിക്കൂർ കളിച്ചോളൂ, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ സമയം കഴിഞ്ഞു, നമ്മൾ സമയം കൊടുക്കും. പക്ഷെ 1 മണിക്കൂർ കളിച്ചോളൂ, അതിനുശേഷം കളിക്കാൻ പാടില്ല, അത് കഴിഞ്ഞിട്ട് എന്താണ് സ്കൂളിലേക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ പോയിരുന്ന് പഠിക്കണം എന്ന് നമ്മൾ പറയും അല്ലേ? അപ്പോ എന്താ വേണ്ടത്? അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിന് നമ്മൾ എന്ത് വേണം? നമ്മുടെ ശരീരം എന്തൊക്കെ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം വാങ്ങിച്ചു കൊടുക്കലല്ല നമ്മളുടെ കടമ. ഒരു ജീവാത്മാവ് എന്ന് പറയുന്നതിനെ ഒരു പാരന്റ് ആയിട്ട് കാണുക. അപ്പോ നമ്മളുടെ ഉള്ളിലത്തെ ഞാൻ എന്ന് പറയുന്നത് ഒരു ഉടമസ്ഥനായിട്ട് അല്ലെങ്കിൽ പാരന്റ് ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ, അപ്പൊ നമ്മളുടെ ഈ ബോഡി എന്ന് പറയുന്നതാണ് ആ കുട്ടി നിൽക്കൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ. ഇപ്പൊ ഓവറായിട്ട് എനിക്ക് തോന്നുകയാണ്, എനിക്ക് നിറയെ എന്താണ് ഭക്ഷണമൊക്കെ വിവിധമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം, എനിക്ക് സ്വീറ്റ്സ് നന്നായിട്ട് കഴിക്കണം. അപ്പൊ അത് ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് അറിയാം അല്ലേ? എനിക്ക് അസുഖമുണ്ട്, എനിക്ക് നല്ല കോൾഡ് ഉണ്ട്, വീസിങ് വരുന്ന ഒരു ടൈപ്പാണ് നോക്കൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഓവറായിട്ട് ഐസ്ക്രീം കഴിക്കണം, അങ്ങനത്തെ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ കഴിക്കണം എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി എന്തായാലും അത്തരം അസുഖങ്ങൾ എന്നെ ബാധിക്കും. അപ്പൊ എനിക്ക് അത് അറിയാം. അറിഞ്ഞു കഴിഞ്ഞാലും ആ നിയന്ത്രണമില്ലാണ്ട് ഞാൻ കഴിക്കുകയാണെങ്കിലോ ആ രോഗബാധിതനായി തീരും ഞാൻ. ചിലപ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ അത് ന്യൂമോണിയ വന്ന് ഒരിക്കലും സർവൈവ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് പോകാം അല്ലേ? അപ്പൊ അതുപോലെ തന്നെ നമ്മൾ അപ്പൊ എന്ത് വേണം? നമ്മൾ ഇപ്പൊ എന്താണ് നമ്മൾ അറിയേണ്ടത്? നമ്മൾ ആത്മാവാണ്. അപ്പൊ ഈ ശരീരത്തിനെ നിലനിർത്താനായിട്ട്, അതിനെ ഹെൽത്തി ആയിട്ട് നിലനിർത്താനായിട്ട് എന്തൊക്കെ അതിന് കൊടുക്കണം അത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളല്ലാണ്ടാവുന്ന രീതിയിലുള്ള ആടയാഭരണങ്ങൾ, അതായത് ഒരുപാട് അലങ്കാരങ്ങൾ, ഫേസ് മേക്കപ്പ്, അതുപോലെ ഒരുപാട് ഓർണമെന്റ്സ്, അതുപോലെ അത്രയും വിലപിടിപ്പുള്ള നമ്മളുടെ ഡ്രസ്സുകൾ, ഇതെല്ലാം നമ്മൾ അണിയിച്ചു കഴിഞ്ഞിട്ട് ഇരുത്തി കഴിഞ്ഞിട്ടും ആ ശരീരത്തിന് എന്തെങ്കിലും മാറ്റം വരാൻ പോകുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? നീറ്റായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നന്നായിട്ടുണ്ടെന്ന് ഉള്ള രീതിയിൽ പ്രസന്റ് ചെയ്യണം. എന്നാൽ അതിനേക്കാൾ കൂടുതലൊന്നും നമ്മൾ ആഗ്രഹിക്കരുത്. ആ ഒരു ലെവലിൽ മിതത്വം നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ പറയും ഈ ശരീരത്തെ എങ്ങനെയാണ് നമ്മൾ ഹെൽത്തി ആക്കുക, എങ്ങനെ ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കും, ആ ലെവലിൽ കൊണ്ടുവരിക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് ഉണ്ടാവും? കർമ്മഫലങ്ങളിൽ നമ്മൾക്ക് മുക്തനായിട്ട് മാറാനായിട്ട് പറ്റും. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ആ കടലിൽ നിന്ന് രക്ഷ നേടുക. അപ്പൊ നമ്മളൊരു കടലിൽ പെട്ടേക്കാണെന്ന് പറയുന്നത് കടലിന്റെ ഉള്ളിലാണ്. ആ കടലിനുള്ളിൽ നീന്തി രക്ഷപ്പെടാൻ പറ്റും ഇത്രയും വലിയൊരു ഭവസാഗരത്തിന്? ഇല്ല. അതിന് എന്ത് വേണം? അത് രക്ഷപ്പെടണമെങ്കിൽ എന്താ വേണ്ടത്? നമ്മൾക്ക് ഒരു ബോട്ട് കിട്ടണം. അതായത് എന്തെങ്കിലും ഒരു വെഹിക്കിൾ, സംതിങ്, ഒരു ബോട്ട് അല്ലെങ്കിൽ കപ്പലോ എന്തോ ആവട്ടെ, ഏതൊരു വഞ്ചിയോ എന്തെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതെല്ലാം നമ്മൾ അതിൽ മുഴുകിക്കഴിഞ്ഞാൽ എന്താണ്? അതിലത്തെ ഈ സ്രാവുമാരത്തെ എന്താണ് തിമിംഗലമാരത്തെ വല്ല എന്താണ് വലിയ മത്സ്യങ്ങൾ വന്നിട്ട് നമ്മളെ വിഴുങ്ങി കളയാം, അതിനുള്ള ചാൻസും ഉണ്ടല്ലേ? അപ്പൊ ആ വിഴുങ്ങി കളയുന്നതാണ് നമ്മള് ഭൗതികതയിൽ മുഴുകി പോവുക എന്ന് പറഞ്ഞ അർത്ഥം, നമ്മൾ അത് പതിച്ചു പോകുന്നത്. അപ്പൊ എന്താണ്? അതിൽ നിന്ന് മേലെ കയറണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? ഭക്തിയുത സേവനങ്ങളായിട്ട് ചെയ്യണം. അപ്പൊ അതിന്റെ ആ ബോട്ട് എന്ന് പറയുന്നതാണ് നമ്മുടെ, അപ്പൊ അതിലേക്ക് കയറാനുള്ള വഴിയാണ് നമ്മുടെ ഹരേകൃഷ്ണ മന്ത്രം എന്ന് പറയുന്നത്. ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ ആരെങ്കിലും, ഹരേകൃഷ്ണ മന്ത്രം എന്ന് പറയുന്നത് നമ്മള് ഒരു കടലിൽ നിന്നിട്ട് എന്നെ രക്ഷിക്കൂ എന്നെ രക്ഷിക്കൂ എന്ന് ഒരാൾ കടലിന്റെ ഉള്ളിലേക്ക് വീണുപോയി, ഒഴുക്കിൽ പെട്ട് ഇതിന്റെ തിരമാലയിൽ പെട്ടിട്ട് പോയി നിൽക്കൂ. അയാൾ എന്താ ചെയ്യുക? അയാൾക്ക് ആ കൂടി ചെയ്യാൻ പറ്റുന്നത് എന്താണ്? അയാൾ നീന്താൻ പറ്റില്ല, അത്രയും തിരമാലകളാണ് നിൽക്കൂ. എന്താ ചെയ്യുക? കയ്യ് എങ്ങനെയെങ്കിലും കൈ മേലേക്ക് ഉയർത്തി കഴിഞ്ഞിട്ട് ഉറക്കെ നിലവിളിക്കും അല്ലെ, എന്നെ രക്ഷിക്കണം, ഞാനിങ്ങനെ പെട്ടുപോയി കാണുന്ന. അയാൾ മാക്സിമം ട്രൈ ചെയ്യും അറ്റ്ലീസ്റ്റ്. അപ്പൊ ആ ട്രൈ ചെയ്യലാണ് നമ്മുടെ ഹരേകൃഷ്ണ മന്ത്രം അല്ലെങ്കിൽ ഭക്തിയുത സേവനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ എന്താ, ആരെങ്കിലും ആ വിളി കേട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ വഞ്ചിയിൽ പോകുന്ന ആൾക്കാരോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ രക്ഷിക്കും അല്ലെ? അപ്പൊ നമ്മളുടെ ഈ വിളിയാണ് ഭഗവാനിലേക്ക് എത്തേണ്ടത്. ആ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഭഗവാൻ തന്നെ ഒരു ഗുരുവിനെ നമ്മൾ കയക്കും, എങ്ങനെ നിങ്ങൾക്ക് ഇതിൽ നിന്ന്, ഈ ഭവസാഗരത്തിൽ നിന്ന് രക്ഷപ്പെടാം. അവര് നമ്മളെ കൈപ്പിടിച്ച്, അയാളെ ഒരു എക്സ്പേർട്ട് നീന്തൽ വിദഗ്ധനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബോട്ട് കൊണ്ടായിരിക്കും വരുന്നത്, അതിൽ നമ്മളെ കയറ്റി നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കും. അപ്പൊ എന്ത് വേണം? എല്ലാ കഷ്ടപ്പാടിനും ഉത്തമമായ നിവാരണ ഉപായം എന്ത് മാത്രമാണ്? ഹരേ കൃഷ്ണ മന്ത്രമാണ്.
ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തേവ നാസ്തേവ നാസ്തേവാഗതിരന്യത. കലിസന്ധാരണ ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്താ പറഞ്ഞിട്ടുള്ളത്? ഹരേർനാമ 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 ഇവ കേവലം. ഈ ഹരിനാമമല്ലാതെ വേറെ വഴിയില്ല, വേറെ വഴിയില്ല, വേറെ വഴിയില്ല ഈ കലിയുഗത്തില് ഈ ഭവസാഗരത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്. നാദത്തെ കസ്യചിത് പാപം ന ചൈവാസുഹൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാവുന്നത്. ഭഗവാൻ ആർക്കും പുണ്യങ്ങളും പാപങ്ങളും ഉണ്ടാക്കുന്നില്ല. അതാണ് പറയുന്നത്. നമ്മൾക്ക് ഭഗവാനും ഇതുമായിട്ട് ഒരു ബന്ധമില്ല. കാരണം ഭഗവാൻ നമ്മൾക്ക് ആ മൈന്യൂട്ട് ഇൻഡിപെൻഡൻസ് തന്നിട്ടുണ്ട്, ആ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് എന്താ തോന്നുന്നത്? നമ്മൾ വിചാരിക്കുകയാണ് ഭഗവാനാണ് കാരണം. നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാരണം നടന്നില്ലെങ്കിൽ നമ്മൾ അപ്പൊ ആരെ കുറ്റം പറയും? ഭഗവാനെ. എനിക്ക് ഭഗവാൻ അത് നടത്തി തന്നില്ല, ഞാൻ എത്ര കാലമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്, എത്ര കഷ്ടപ്പെട്ടതാണ്, എന്താണ് ഭഗവാൻ ഇത്ര പാർഷ്യലായിരിക്കുന്നത്? എത്രയോ ആൾക്കാർക്ക് ഇത്രയോ ഒന്നും ബുദ്ധിമുട്ടാണ്ട് കാര്യങ്ങൾ എത്ര ഭംഗിയായിട്ട് നടത്തി കൊടുക്കണ്ടേ ഭഗവാൻ, എന്തുകൊണ്ട് എനിക്ക് നടത്തി തരുന്നില്ല? എന്തുകൊണ്ടാണ് ഞാൻ മാത്രം കഷ്ടപ്പെടുന്നത് എന്ന് തോന്നും അല്ലേ? അത് എന്തുകൊണ്ടാണ് നമുക്ക് തോന്നുന്നത്? യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന ജ്ഞാനം കാരണമാണ്. ഇപ്പൊ നമ്മൾക്ക് മനസ്സിലായി നമ്മൾ ഈ ജന്മത്തിൽ വന്നിട്ടുള്ളത് കുറച്ച് പാപങ്ങളും പുണ്യങ്ങളും ഒക്കെ അനുഭവിക്കാനുള്ള ഒരു മൂട്ടയായിട്ടാണ്, ഒരു പ്രാരാബ്ദം കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആ പ്രാരാബ്ദം കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു പോകും. ആ ചിലവർക്ക് വന്നു കഴിഞ്ഞിട്ട് എന്താണ്, ഇപ്പൊ നമ്മൾ പറയും ചിലവര് അബോർഷനായി എന്നൊക്കെ പറയാം അല്ലെ, പർപ്പസ് ആയിട്ട് ചെയ്യുന്നതല്ല, അല്ലാതെ. അപ്പൊ എന്താണ്, ആ കുട്ടിക്ക് എന്താണ് പ്രാരാബ്ദം എത്രയുണ്ടായിരുന്നുള്ളൂ? ആ അമ്മയുടെ ഗർഭത്തിലേക്ക് വരണം എന്നുള്ളത് വരയ്ക്കേണ്ടായിരുന്നുള്ളൂ പ്രാരാബ്ദം. ആ കുട്ടിയുടെ കർമ്മഫലങ്ങളൊക്കെ കഴിഞ്ഞ് ആ കുട്ടി തിരിച്ചു പോയി. അപ്പൊ ഓരോരുത്തരും നേരത്തെ മരിക്കും, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റിൽ എന്തെങ്കിലും നടന്നു. അപ്പൊ അവരെന്താണെന്നുണ്ടെങ്കിൽ അവർക്ക് അത് വരയ്ക്കാണ് ആയുസ് വേണ്ടു. അവരെ സംബന്ധിച്ച് അവർ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്യേണ്ടത്, കൂടുതൽ അനുഭവിക്കാതെ. നമ്മളാണ് പറയുന്നത് അയ്യോ അകാല മൃത്യുവാണ് കേട്ടോ, ഭയങ്കര സങ്കടം, നമുക്ക് സങ്കടം തോന്നും. ഞാനും ജീവിച്ചിരിക്കുന്നതിന് എന്റെ മകൻ പോയില്ലേ. പക്ഷെ ആ മകനെ സംബന്ധിച്ച് അവൻ ഭാഗ്യവാനാണ്. കാരണം നമ്മളുടെ അത്രയ്ക്ക് 70 കൊല്ലോ 80 കൊല്ലോ ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടാനുള്ള യോഗമില്ല. അവൻ കുറച്ചും കൂടി നല്ല ഒരാളാണ്. അതുകൊണ്ടാണ് നേരത്തെ തന്നെ പോകുന്നത്. കാരണം അവരെ കർമ്മഫലം കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് അവർക്ക് പോവാമല്ലേ, ഇവിടെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ എന്താണ്, യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന ജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹി. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 കൊല്ലം വരെ ജീവിക്കുന്ന ആളാണ് ഏറ്റവും ഭാഗ്യവാൻ. അങ്ങനെയല്ല സത്യം പറഞ്ഞാല്. കർമ്മഫലം എത്ര കുറയണോ അത്രയും നല്ലതാണ്. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾക്ക് പോവാം. പക്ഷെ എങ്ങനെ പോകണം എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പൊ അതിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവണം? അപ്പൊ നമ്മളുടെ സമയം എന്ന് പറയുന്നത് എപ്പോഴാണ് നമ്മൾക്ക് അറിയാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഭക്തി സേവന നിരതരായിരിക്കണം. എപ്പോഴും ഒരു മനസ്സിലൊരു ഹരകൃഷ്ണ മന്ത്രം ഉള്ളവരായിരിക്കണം. അപ്പൊ നമ്മൾക്ക് എന്തുണ്ടാവില്ല? ഈ അജ്ഞാനം കാരണം കൊണ്ട് വ്യാമോഹിതരാവില്ല. ജ്ഞാനേനാതൂതജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷമാദിത്യവജ്ഞാനം പ്രകാശ്യതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാവുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇപ്പൊ നമ്മളുടെ മനസ്സ് പറഞ്ഞു അല്ലെ, നമ്മളുടെ മനസ്സിൽ ഒരുപാട് കാലങ്ങളിലെ എന്താണ് അജ്ഞാനം, അതായത് ഭൗതിക ആഗ്രഹങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ചെയ്ത കുറെ പാപങ്ങളും പുണ്യങ്ങളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഒരു കൊട്ട മീൻസ് ഒരു ബാസ്ക്കറ്റ് മാതിരിയാണ്, അത് ഫുൾ നിറഞ്ഞിരിക്കുകയാണ്. അതിൽ ഓരോന്ന് തീർക്കണം. അതുകൊണ്ടാണ് നമ്മൾ ആ ബാസ്ക്കറ്റ് കൊണ്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇനി എല്ലാം തീർത്തിട്ട് വേണം. അപ്പൊ ഈ ജന്മത്തിൽ തീർക്കേണ്ട കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് വെക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരുമാതിരി നമ്മുടെ നിശ്ചിതാണ് ഇത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്ത് അവസാനിപ്പിക്കണം എന്നുള്ളത്. അതും കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഭഗവാനെ ഓർക്കാത്തത് കൊണ്ട് നമ്മൾ കുറേയും കൂടി ഈ തവണ ചേർക്കും കൂടി ചെയ്തു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ അജ്ഞാനത്തെ, അപ്പൊ അതിനെ എന്തിനാണ്? ഛേദോദർപ്പണമാർജനം അല്ലെ, നമ്മൾ പറഞ്ഞു അല്ലെ, ഛേദോദർപ്പണമാർജനം ഭവമകാല നിർവാപണം ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവധൂ ജീവനം ആനന്ദാംബുധിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മാസ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ശിക്ഷാഷ്ടകത്തിലെ മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. അതിലെന്താ പറയുന്നത്? ഛേദോദർപ്പണമാർജനം. ഒരു കണ്ണാടി പൊടി തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ എത്രത്തോളം നമ്മളുടെ പ്രതിബിംബം അതിൽ കാണാൻ സാധിക്കുന്നുവോ അതുപോലെ നമ്മളുടെ ഹൃദയം എന്ന് പറയുന്ന ഹൃദയത്തിനുള്ള പരമാത്മാവുണ്ട്. ആ പരമാത്മാവും നമ്മളുമായിട്ടുള്ളത് എന്താണ്? ഇടയിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മളുടെ ഒരുപാട് ആഗ്രഹങ്ങളും അതുകൊണ്ട് ചെയ്തിട്ടുള്ള പ്രവൃത്തികളും എല്ലാം മൂലം അത് അടഞ്ഞു പോയിരിക്കുന്ന ഒരു കറുത്ത ഒരു എന്താണ് പാട മാതിരി അത് മൂടിയിരിക്കുകയാണ്. ആ പാട എങ്ങനെ നമ്മൾക്ക് നീക്കം ചെയ്യാം?
അത് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ, നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ, ഭാഗവതങ്ങൾ കീർത്തനം ചെയ്യുമ്പോൾ, ഇതെല്ലാം ചെയ്യുമ്പോൾ, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, ആ ലീലകൾ പഠിക്കുമ്പോൾ ഒക്കെ എന്താവുന്നത്, ആ പാട കുറേശ്ശെ മാറുകയാണ്. അവസാനം പാട പൂർണ്ണമായിട്ട് മാറുമ്പോൾ നമ്മൾക്ക് എന്താ കാണാം, ആ പരമാത്മാവിനെ, ആ ചതുർബാഹുവായിട്ടുള്ള പരമാത്മാവിനെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ കണ്ണടയ്ക്കുമ്പോൾ ഇപ്പൊ നമ്മൾക്ക് ഇരുട്ടാണ് കാണുന്നത്, അത് അന്ധകാരമാണ് അല്ലേ? അത് കാരണം അത്രയും ഒരു തിക്ക് ലെയർ ആണ് ഫോം ആയിട്ടുള്ളത്. ഇനി ആ ഒരു തിക്ക് ലെയർ മാറിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും, നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ നമ്മൾ എന്താ കാണുക, പരമാത്മാവിനെ കാണും. ആ പരമാത്മാവിനോടൊപ്പം നേരിട്ട് നമുക്ക് സംസാരിക്കാൻ സാധിക്കില്ലേ? സാധിക്കും അല്ലേ? അപ്പൊ ഇതാണ് പകൽ സമയത്ത് സൂര്യൻ വരുമ്പോ രാത്രിയത്തെ ആ അന്ധകാരം പോണു അല്ലെ, ഇരുട്ട് പോവും അല്ലെ. അപ്പൊ അതുപോലെയാണ് കൃഷ്ണാബോധം ഉദിക്കുമ്പോൾ പകൽ വെളിച്ചത്തിൽ എന്ന പോലെ സർവവും പ്രകാശിതമായി തീരും. എല്ലാം നമ്മൾ ക്ലിയർ ആയിട്ട് യഥാർത്ഥത്തിൽ കാണാനായിട്ട് സാധിക്കും. കൃഷ്ണനെ മറന്നവർ തീർച്ചയായും പരിഭ്രാന്തരാവുകയും ചെയ്യും. എന്നാൽ കൃഷ്ണനെ മറന്ന ആൾക്കാർക്കാണെങ്കിലോ എല്ലാ അതും നമ്മൾക്ക് ഭയാണ് ഉണ്ടാക്കുക. അപ്പൊ നാളെ എന്താണാവോ നടക്കാൻ പോകുന്നത്, നാളെ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, നാളേക്ക് ഇന്ന് കട നടത്തുന്ന ആൾക്കാരാണ്, ഇന്ന് കടയിലെ വരുമാനം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വീട്ടിലത്തെ സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റില്ല. അങ്ങനത്തെ അപ്പൊ എത്ര ടെൻഷൻസ് ആണ്. നമ്മൾ ഹെൽത്തി അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നാളേക്ക് ഇത് കൂടുമോ കുറയോ, അതിനുള്ള മരുന്ന് വാങ്ങാനുള്ള എന്തെങ്കിലും നമ്മൾക്ക് വഴിയുണ്ടോ? എത്രയോ കാര്യങ്ങളാണ് നമ്മൾ ഇതാവുന്നത് അല്ലെ. അപ്പൊ എന്തായാലും ആ പരിഭ്രാന്തി എന്തുകൊണ്ടാണ് വരുന്നത്, നമ്മൾക്ക് ആരെയും നമ്മളാണ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്ന കാരണം കൊണ്ടാണ്. നമ്മൾ റെസ്പോൺസിബിലിറ്റി എടുക്കുകയാണ്. ശരിക്കും നമ്മൾക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞാല് ഒന്നും ചെയ്യണ്ടെന്നല്ല, നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. പക്ഷെ വി ആർ നോട്ട് റെസ്പോൺസിബിൾ ഫോർ എനിത്തിങ്. നമ്മൾക്ക് ഭഗവാൻ പറയുന്നത് ജീവാത്മാവിന് പ്രവൃത്തികളൊന്നുമില്ല, അതുകൊണ്ട് പാപങ്ങളില്ല. അപ്പൊ നമ്മൾ പ്രകൃതി ഗുണങ്ങൾക്ക് അധീനമായിട്ട് ചെയ്യുന്ന ശരീരമാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതിന്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. അത് ഭഗവാൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ പ്രകൃതി ഗുണങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ പ്രകൃതി ഗുണങ്ങളെ നിയന്ത്രിക്കാൻ നമ്മൾക്ക് സാധിക്കും? ഇല്ല. അത് പറഞ്ഞു കഴിഞ്ഞു. ഭഗവാന്റെ ദേവി ഹേഷ ഗുണമയി, ഭഗവാന്റെ ആണ് മായ. അപ്പൊ നമ്മുടെയൊക്കെ അതിന്റെ മേലെ നിയന്ത്രണം ഇല്ല. അപ്പൊ ആർക്കാണ് അതിന്റെ മേലെ നിയന്ത്രണം ഉള്ളത്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായ അവിടെ നിൽക്കും. ഈ പ്രകൃതി ഗുണങ്ങൾ നമ്മുടെ മേലെ ആക്ട് ചെയ്യില്ല. അപ്പൊ നമ്മൾ ആരെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്? ഭഗവാനോടാണ് റിക്വസ്റ്റ് ചെയ്യേണ്ടത്. അയ്യോ ഇനി എന്നെ ഈ പ്രകൃതി ഗുണങ്ങളൊന്നും ബാധിക്കേണ്ട ഭഗവാനെ. ഇപ്പൊ ആർക്കാണ്? സുഖദേവ ഗോസ്വാമിക്ക് ഭഗവാൻ നേരിട്ട് വന്ന് പറഞ്ഞു അല്ലെ, ഇനി നിന്നെ മായ ബാധിക്കില്ല, ആ അനുഗ്രഹം തരണു. ആ ഒരു അനുഗ്രഹമാണ് നമ്മൾക്ക് കിട്ടേണ്ടത്. അപ്പോഴാണ് നമ്മൾ സ്വയം മറന്ന് പ്രവർത്തിക്കാണ്ടിരിക്കുക അല്ലെ. അപ്പൊ ആ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതിനെന്താണ്? ഒരു ഗുരു മുഖാന്തരമാണ് നമ്മൾക്ക് അത് സാധിക്കുക. ഈശ്വരന്റെ ഒരു പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഒരാൾക്ക് ഈശ്വരന്റെയും ഈശ്വരനുമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ചും അറിയാൻ കഴിയുന്നുള്ളൂ. അപ്പൊ യഥാർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് അറിയുന്ന ആരാണ്? ആ ജ്ഞാനികളായിട്ടുള്ള ഗുരുക്കന്മാർക്ക്. ആ ഗുരുക്കൾ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ അവർ നമ്മളെ ഉപദേശിക്കുമ്പോൾ അപ്പൊ നമ്മൾക്ക് അറിയാം എന്താണ് ശരി, എന്താണ് തെറ്റ്, എങ്ങനെ പ്രവർത്തിക്കണം. തനിക്ക് ആധ്യാത്മിക ജീവിതത്തിൽ വ്യക്തിത്വം ഉണ്ടെന്ന് മനസ്സിലാക്കലാണ് യഥാർത്ഥ അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ എന്താണ് ആദ്യം മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഈ ശരീരമല്ല, നമ്മൾ ജീവാത്മാവാണ്. നമുക്ക് ഭഗവാന്റെ അതേ ഗുണങ്ങളാണ്, അത് നിലനിർത്തുകയാണ് നമ്മൾ വേണ്ടത്. അല്ലാതെ ഈ ഭൗതിക കാര്യങ്ങളിൽ നമ്മൾ മുഴുകി പോവുകയല്ല എന്നുള്ളത്. തദ്ബുദ്ധയസ്തദാത്മാനം തന്നിഷ്ടാത് സത്പരായണാഹ ഗച്ഛന്ത്യ പുനരാവൃത്തിയും ജ്ഞാന നിർദൂത കൽമഷാഹ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ്ണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മാറുന്നു. അപ്പൊ നമുക്ക് സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. ഭഗവാനെ നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് നമ്മൾ നേരിട്ട് നമ്മളുടെ കൂടെ, നമ്മൾക്ക് എല്ലാം അറിയുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന് നിൽക്കൂ. അപ്പൊ എവിടേക്കെങ്കിലും നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ അപ്പൊ എപ്പോഴും നമ്മൾ എന്താ ചോദിക്കുക? അപ്പൊ ഞാനാണ് വണ്ടി ഓടിക്കുന്നത്, എന്റെ കൂടെ ഒരാളുണ്ട്, അവർക്കറിയാം ഏത് വഴി കൂടെ എങ്ങനെ തിരിയണം എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്താ ഓരോ തവണയും ചോദിക്കും, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അവർ നമ്മളെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ഒരു തെറ്റും പറ്റില്ല, നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷനിൽ എത്തും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിൽ പരമാത്മാവുണ്ട്. നമ്മൾ പരമാത്മാവിനോട് തിരിഞ്ഞ് ചോദിച്ചാൽ മതി എന്തെന്ന്. പക്ഷെ ആ പരമാത്മാവിനെ കാണണമെന്നുണ്ടെങ്കിൽ, ആ പരമാത്മാവ് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവണം? ആ ഇരുട്ട് മാറണം. അപ്പൊ കൃഷ്ണാബോധം ഉദിക്കുമ്പോൾ ആ ഇരുട്ട് മാറിക്കഴിഞ്ഞു എന്ന് അർത്ഥം. അപ്പൊ എന്താണ്? ഭഗവാൻ താനാണ് എന്ന കൃഷ്ണന്റെ പ്രഖ്യാപനമാണ് ഭഗവത്ഗീതയുടെ കേന്ദ്രബിന്ദു. ഭഗവാൻ എന്താ പറയുന്നത്? ഞാനാണ് ഭഗവാൻ എന്ന് പറയണം അല്ലേ. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. ഞാനാണ് ഭഗവാൻ എന്ന് ഭഗവാൻ പറയാണ് നമ്മളോട്. മനസ്സും ബുദ്ധിയും വിശ്വാസവും എല്ലാം കൃഷ്ണനെ ആശ്രയിച്ചിരിക്കുന്നുവോ, അഥവാ ആരാണോ തികച്ചും കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കുന്നത്, അയാളുടെ സംശയങ്ങളെല്ലാം നീങ്ങുകയും അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് പൂർണ്ണജ്ഞാനം ഉദിക്കുകയും ചെയ്യും. അപ്പോ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമ്മൾക്ക് ലഭിച്ചു കഴിയുമ്പോൾ, നമ്മളൊരു സേവകനാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് എന്താ ഉണ്ടാവുക? എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ജ്ഞാനം ശരിക്കും നമ്മൾക്ക് ലഭിക്കും. ദദാമി ബുദ്ധിയോഗം തം എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരാൾക്ക് ഭഗവാൻ തന്നെ ബുദ്ധി തരും, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് എത്തേണ്ടത് എന്നുള്ളത്. അത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ വരും. നമ്മൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് പ്രയത്നങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഭക്തിയുത സേവനത്തിന്റെ, ഭക്തി യോഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
കൃഷ്ണാബോധം സിദ്ധിച്ചാൽ കൃഷ്ണനിൽ ദ്വന്ദ്ഭാവം ഒരേ സമയത്ത് തന്നെ ഭേദവും അഭേദവും ഉണ്ടെന്ന് സ്പഷ്ടമായി അറിയാൻ കഴിയും. അപ്പൊ കൃഷ്ണാബോധം സിദ്ധിച്ചു കഴിഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ദ്വന്ദ്ഭാവം എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാല് ഇതാണ് അചിന്ത്യഭേദ അഭേദ തത്വം എന്ന് പറഞ്ഞത്. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ എല്ലാ കാര്യങ്ങളും നമ്മളുടെ നിയന്ത്രിക്കുന്ന ഭഗവാനാണ്, പക്ഷെ നമ്മളുടെ പ്രവൃത്തികൾക്ക് ഭഗവാൻ റെസ്പോൺസിബിൾ അല്ല. അപ്പൊ ഭഗവാൻ ഒരേ സമയം നമ്മളുടെ അടുത്തുണ്ട്, എന്നാൽ അതേ സമയം എന്താണ്, വി ആർ റെസ്പോൺസിബിൾ ഫോർ അവർ ആക്ടിവിറ്റീസ്. നമ്മളാണ് നമ്മളുടെ പ്രവൃത്തികളുടെ എന്താണ് കാരണഭൂതൻ എന്ന് പറയുന്നത്, അതിന്റെ ഫലം അനുഭവിക്കേണ്ടത്. പാപങ്ങളും പുണ്യങ്ങളും അതുകൊണ്ടാണല്ലോ വരുന്നത്. അപ്പൊ ഒരേ സമയം ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നാ ഇല്ല എന്നുള്ള ആ ഒരു കൺസെപ്റ്റാണ് അചിന്ത്യഭേദ അഭേദ തത്വം എന്ന് പറയുന്നത്. തദ്ബുദ്ധയസ്തദാത്മാനു നമ്മൾ പറഞ്ഞു അല്ലെ, ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ്ണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ബുദ്ധിയും മനസ്സും വിശ്വാസം എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക. അപ്പൊ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചു കഴിയുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ബുദ്ധി നമ്മൾക്ക് തരും. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു ദോഷവും വരില്ല. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേക വിഹസ്തിനി സുനി ചൈവാശ്വപാകേച പണ്ഡിതാ സമദർശിനക. അറിവും വിനയവുമുള്ള ഉള്ളവർ ബ്രാഹ്മണനെയും അറിവും വിനയവും ഉള്ളവർ എന്നാണ് കേട്ടോ. അറിവും വിനയവും ഉള്ളവർ ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് ഇങ്ങനെ തന്നെയാണ് കൊടുത്തത്. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാളിനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാനിതരമായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു പണ്ഡിതൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനെ കുറിച്ച് ഒരാളാണ്, അറിഞ്ഞ ആളാണ് പണ്ഡിതൻ. ഓക്കെ, അപ്പോ ഭഗവാനെ കുറിച്ച് അറിയുന്ന ആൾക്ക് എന്തറിയാം? അയാളുടെ ഹൃദയത്തിൽ ഈ ശരീരമല്ല, ഹൃദയത്തിലുള്ള ആത്മാവാണ്. 1/10,000 ഒരു മുടി നാരിഴയുടെ വലുപ്പത്തിലുള്ള ആ അംശമാണ്, ഭഗവാന്റെ അംശമാണ് ഞാൻ, ആ ആത്മാവാണ് ഞാൻ എന്നുള്ളത് അറിയും. അതോടൊപ്പം എന്തറിയും? എന്റെ എല്ലാ കാര്യങ്ങളും സാക്ഷിയായിട്ട് വീക്ഷിക്കുന്നതിന് പരമാത്മാവുണ്ട് ഹൃദയത്തിൽ നിന്ന് അറിയും അയാൾക്ക്. ഓക്കെ, അതുപോലെ തന്നെ എല്ലാവരുടെ ഹൃദയത്തിലും ക്ഷീരോദക സായി വിഷ്ണു നമ്മൾ പറഞ്ഞു അല്ലെ, ക്ഷീരോദക സായി വിഷ്ണുവാണ് എല്ലാവരുടെ ഉള്ളിലും പരമാത്മാരൂപത്തിൽ ഭഗവാനായിട്ടുള്ളത്. അപ്പൊ ഈ കാണുന്ന നായിയായാലും പട്ടിയായാലും പൂച്ചയായാലും ചണ്ടാളനായാലും അവരുടെ ഹൃദയത്തിലൊക്കെ ആരുണ്ട്? പരമാത്മാരൂപത്തിൽ ഭഗവാനുണ്ട് എന്നുള്ളത് അയാൾക്ക് അറിയും. അപ്പൊ എന്താണ് അയാൾ എങ്ങനെയാണ് കാണുക? പണ്ഡിതനായിട്ടുള്ള ഒരാള് നമ്മൾ നോക്കുകയാണ്. ഇപ്പൊ ഉദാഹരണം പറയാം. ഇപ്പോ നമ്മളുടെ ഏറ്റവും വലിയ, ഇപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉദാഹരണം പറയാം. ഒരു വലിയ ഫിലിം സ്റ്റാർ മലയാളത്തില്, ഇപ്പൊ നമ്മളെല്ലാവരും, ഇപ്പൊ മോഹൻലാലോ മമ്മൂട്ടി അങ്ങനെ സംതിങ്, എല്ലാവരും അവർ കുറെ ഫാൻസ് ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒരാൾ വരുമ്പോ അയാളുടെ കൂടെ കുറെ ആൾക്കാരുണ്ടാവും. കറക്റ്റാ അല്ലേ? അയാളുടെ എന്താണ് എപ്പോഴും ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ കുറെ ആൾക്കാർ ഇങ്ങനെ സന്തത സഹചാരികളായിട്ട് കൂടെ വരുമല്ലോ. അങ്ങനെ കുറെ ആൾക്കാർ വരും. അപ്പൊ നമ്മളിങ്ങനെ തിക്കിത്തിരക്കി അത്രയും ആൾക്കാർ ഒരു കൂട്ടാണ്, അത്രയും ഒരു ക്രൗഡില് നമ്മൾ പോയി നോക്കുമ്പോ നമ്മൾ ആരെയാണ് നോക്കുക? ഭഗവാനെ നോക്കും. അല്ല സോറി, എന്താണ് ആ ഫിലിം സ്റ്റാറിനെയല്ലേ നോക്കുക അല്ലെ? അയാളുടെ കൂടെ ഇപ്പുറത്ത് നിൽക്കുന്നത് ആരാണോ അപ്പുറത്ത് നിൽക്കുന്ന ആളാരാണോ അയാൾ എന്താ ചെയ്യണമെന്ന് നമ്മൾ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? ആത്മാർത്ഥമായിട്ട് ഓർത്ത് നോക്കിയിട്ട് പറയുക. നമ്മൾ അയാളുടെ മുഖം, അയാൾ എങ്ങനെയുള്ളത്, അയാൾ എങ്ങനത്തെ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, അയാൾ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടോ, എന്നെ കാണുന്നുണ്ടോ, ഇങ്ങനത്തെയൊക്കെ ചിന്തകളാണ് എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവുക അല്ലെ? ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ അപ്പൊ ഇങ്ങനെ ഈ വിവരമുള്ള ആൾ, ഇപ്പൊ നമ്മൾക്കറിയാം എന്താണ്, ഇപ്പൊ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ മുമ്പിലുള്ള ഈ ഓരോരുത്തരും, ഈ ക്ലാസ്സിലുള്ള ഓരോരുത്തരുടെയും ഉള്ളിൽ ആരാണുള്ളത്? പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനാണ്. അതീവ സുന്ദരനായിട്ടുള്ള ചതുർബാഹു രൂപത്തിലുള്ള ആ മഹാവിഷ്ണു രൂപത്തിലുള്ള ഭഗവാനാണ്. അപ്പൊ അത് എനിക്ക് എന്റെ ഈ ഉള്ളിലത്തെ ഇരുട്ട് മാറിക്കഴിഞ്ഞാല് നമ്മൾക്ക് എന്താണ് ആ ഭഗവാനെ നേരിട്ട് കാണാമെന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണടച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭഗവാനെ കാണാം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരാള് വന്നിട്ട് ഇങ്ങനെ നമ്മളെ എല്ലാവരും ഇങ്ങനെ നോക്കുമ്പോൾ അവരും പുറത്തുള്ള രൂപം കാണുമോ അതോ ജീവാത്മാവിനെ കാണുമോ അതോ എന്താണ് അതീവ സുന്ദരനായിട്ടുള്ള ആ ഭഗവാനുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റുമോ? നമ്മുടെ ശരീരത്തിന് വേണ്ടിയുള്ള ജീവാത്മാവിനും ഇല്ല അല്ലെ? അപ്പൊ അത്രയും പ്രഭയായിരിക്കും ആ ഭഗവാനിലെ കാണുക. അപ്പൊ എന്താണ് ഇയാൾ എങ്ങനെയാണ് കാണുന്നത്? ഓരോ ആർത്തിനെയും കാണുമ്പോൾ അവരുടെ ഉള്ളിൽ പരമാത്മാ രൂപത്തിലാണ് എല്ലാവരെയും കാണുന്നത്. അപ്പൊ അയാൾക്ക് ആരെങ്കിലും വ്യത്യാസം തോന്നുന്നു? നായയെ കണ്ടാലും വ്യത്യാസം തോന്നില്ല, ചണ്ടാളനെ കണ്ടാലും വ്യത്യാസം തോന്നില്ല അല്ലെ? അതാണ് പറയുന്നത്, വിനയാനിതരായിട്ടുള്ള പണ്ഡിതരെ എല്ലാവരും എങ്ങനെയാ കാണുന്നത്? ഭഗവാന്റെ രൂപമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആരുമായിട്ടും വ്യത്യാസം തോന്നില്ല, എല്ലാവരും ഒരുമാതിരിയായിട്ടാണ് തോന്നുക. അപ്പൊ കൃഷ്ണാബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിഭേദമോ ഇല്ല. അപ്പൊ നായയും ഒരു മനുഷ്യനെയും കൂടി ഒരേമാതിരി കാണുന്ന ഒരാൾക്ക് ഇനിയിപ്പോ ശൂദ്രനാണോ ക്ഷത്രിയനാണോ ബ്രാഹ്മണനാണോ അയാൾ വ്യത്യാസം കാണിക്കോ? ഇല്ല അല്ലെ?
ശ്രീ ഭഗവാൻ പരമാത്മാവെന്ന സമ്പൂർണ്ണാംശത്താൽ സർവ്വജീവജാലങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു എന്ന ബോധം ഉദിച്ചതുകൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളത് കൊണ്ടുമാണ് വിനയാനിതരമായ പണ്ഡിതന്മാർ സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നത്. പരമാത്മാവ് സർവ്വ ശരീരങ്ങളിലും ഉണ്ടെന്നിരിക്കെ ഒരേ ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളൂ എന്ന കൃഷ്ണാബോധം സിദ്ധിച്ച ഒരാൾക്ക് ഇത് വ്യക്തമായി അറിയാം. അപ്പൊ എന്താണ്? ഒരു ജീവാത്മാവ് ഒരു പ്രത്യേക ശരീരത്തിൽ ഉണ്ടാവും. അങ്ങനെ ഓരോരുത്തരുടെ ഇതിലും വേറെ വേറെ ജീവാത്മാക്കൾ ഉണ്ടാവും. പക്ഷെ അവരെ കൂടെയുള്ള പരമാത്മാവ് ഒരാൾ മാത്രമാണ്. അപ്പം അതുമല്ല, ഈ ജീവാത്മാവ് എന്ന് പറഞ്ഞിരുന്നത് ആരാണ്? ഈ പരമാത്മാവിന്റെ അംശമാണ്, ഭഗവാന്റെ അംശമാണ് എന്ന് അയാൾക്ക് അറിയാമല്ലേ? അപ്പൊ എല്ലാവരെയും ഒരു അതിനെയാണ് കാരണം ആ സച്ചിദാനന്ദ സ്വരൂപം മാത്രമാണ് അവർ കാണുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ജീവാത്മാവിനും പരമാത്മാവിനുള്ള പൊതുവായ സവിശേഷത എന്താണ്? അവബോധമുള്ള അവസ്ഥയും സച്ചിദാനന്ദ സ്വരൂപം. അവബോധമുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? അതുകൊണ്ടാണ് നമ്മൾക്ക് ഈ ചിന്തകൾ വരുന്നത്. ഞാൻ ആരാണ്? ഇപ്പൊ നമ്മൾക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ആ ആത്മാവ് നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്, ആ ചൈതന്യം ഉള്ളത് കൊണ്ടാണ്. ജീവാത്മാവ് നമ്മുടെ ശരീരത്തിന് പുറത്തായി എന്തായി? നമ്മൾ മരിച്ചു, നമ്മൾ ജഡവസ്തുവായി മാറി. നമ്മൾ സാധാരണ പറയും ഹൃദയത്തിന്റെ മിടിപ്പ് നിന്നു. ഹൃദയത്തിന്റെ മിടിപ്പ് നിൽക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ആ ചൈതന്യം നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോയി എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ എന്താണ്? കോമാ സ്റ്റേജിൽ കിടക്കുന്ന ഒരാൾക്കും ആ ഇതുണ്ടാവില്ലല്ലോ. പക്ഷെ കോമാ സ്റ്റേജിൽ കിടക്കുന്ന ഒരാൾക്ക് ജീവൻ ഉണ്ടെന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? ആ ചൈതന്യം ഉള്ളിലുണ്ട്, ആ ചൈതന്യം പുറത്തേക്ക് പോയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ജീവാത്മാവിനും പരമാത്മാവിനും തമ്മിലുള്ള പൊതുവായ സവിശേഷത എന്താണ്? രണ്ടും സച്ചിദാനന്ദ സ്വരൂപമാണ്, ശാശ്വതാംശമാണ്, മരണമില്ല എന്നുള്ളതാണ്. മനസ്സിന്റെ സമനില. ഹരേ കൃഷ്ണ. ഒരേ മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മൾ ഈ ശ്ലോകമാണ് പറഞ്ഞത്. ഒരു നിമിഷം. ഒരേ ഒരു ഇപ്പൊ പറഞ്ഞോളൂ. ഇനി 19ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുക്കേണ്ടത് അല്ലെ? ഇത് 18 കഴിഞ്ഞു, ഇനി 19. സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഃ. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷം മറ്റവരുമാണ്. അതുകൊണ്ടാണ് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. ഇനി ആർക്കാണ് ഈ ബ്രഹ്മനിർവാണം ആ സ്റ്റേജ് ഉള്ളത്? എന്താണ്? ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ, ഓക്കെ, അവർക്ക് എന്താണെന്നുണ്ടെങ്കിൽ ആ ഇപ്പൊ പറഞ്ഞില്ലേ, പണ്ഡിതരായിട്ടുള്ള ആൾക്കാർ, വിനയാനിതരായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയാണ് കാണുക എല്ലാത്തിനെയും. അതാണ് സമഭാവന എന്ന് പറഞ്ഞത്. എല്ലാത്തിനും ഒരുമാതിരി കാണാൻ സാധിക്കും. അവർക്ക് ജനനത്തിനും മരണത്തിനും വേണ്ടിയിട്ട് പേടി ഉണ്ടാവില്ല. കാരണം എന്താണ്? അവർക്കറിയാം ഈ മരണം കഴിഞ്ഞാല്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ശരീരം കിട്ടും. അപ്പൊ അതുകൊണ്ട് ഞാൻ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഇത്രയും കഷ്ടപ്പെടുന്ന വാർദ്ധക്യത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു നല്ലൊരു ശരീരത്തിലേക്ക് പോകണേ അല്ലെ? ഒരു കുട്ടിയുടെ ശരീരം എന്ന് പറയുമ്പോൾ എത്ര മനോഹരമായിട്ടുള്ള പിഞ്ചായിട്ടുള്ള ശരീരമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു ശരീരത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ആ മരണത്തിനെ ആരും പേടിക്കില്ല. കാരണം ഭഗവാന്റെ കയ്യിലാണ് അത് ഉള്ളത്. നമ്മളൊരു സുരക്ഷിതമായുള്ള സ്ഥാനത്തേക്കാണ് ഭഗവാൻ നമ്മളെ മാറ്റുക എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും അല്ലെ? അപ്പൊ അതുപോലെ അവർ ബ്രഹ്മത്തെ പോലെ, ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ. ഓക്കെ, ആ ഭഗവാനെ പോലെ ദോഷം അറ്റവരാണ്. കാരണം ആ ശാശ്വതാംശം ആയതുകൊണ്ട് മനസ്സിലെ എല്ലാവരും പോലെ കാണുന്നതുകൊണ്ട് അവർക്ക് പാപങ്ങളും പുണ്യങ്ങളും ഇല്ല. അപ്പൊ അവരെന്താണ്? ഭഗവാന്റെ അവസ്ഥയിലാണ്. എല്ലാവരും ഒരേപോലെ ഒരു സ്നേഹത്തോട് കൂടിയിട്ട്, അവിടെ വിദ്വേഷങ്ങളില്ല, എന്താണ്, അതുപോലെ ദുഃഖങ്ങളൊന്നും അവരെ ബാധിക്കില്ല. ആ ഒരു അവസ്ഥയിൽ എത്താണ്. അപ്പൊ അവർക്ക് എന്താണ്? ദോഷങ്ങളില്ല. ഇനി ഭഗവാനെ പോലെ തന്നെ മനസ്സ് അത്രയും പരിശുദ്ധമാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരാണ്. അവരെന്തെന്നാ പറയുന്നത്? അവർ ബ്രഹ്മപദം പ്രാപിക്കാനായിട്ട് സാധിക്കും അവർക്ക് എന്നുള്ളതാണ്. അപ്പൊ ബ്രഹ്മനിർവാണം എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ് കേട്ടോ. പ്രിയം പ്രാപ്യ നോദിജേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. അപ്പൊ അവരുടെ ഗുണങ്ങളാണ് ഇനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവർക്ക് എന്താണ്? ആനന്ദത്തിൽ ഓവറായിട്ട് ആഹ്ലാദം വരില്ല. എന്താ കാരണം? അവരെങ്ങനെ കാണുകയെന്നറിയോ? അവരെന്താ കാണിച്ചു? ഒരു ആനന്ദം നമ്മൾക്ക് വരുമ്പോ എന്താണ് ഭഗവാനോട് പറയാന്നുണ്ടെങ്കിൽ, ദൈവമേ, ഞാൻ എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ടല്ലേ ഞാൻ ഈ ഭൗതിക ലോകത്തിലുള്ളത്. ഇത്രയും ആനന്ദം എനിക്ക് തരാനായിട്ട് ഞാൻ എന്താണ് ചെയ്തിട്ടുള്ളത്? എന്നോട് എത്ര കാരുണ്യമാണ് അങ്ങ് കാണിക്കുന്നത്. ഞാൻ ഇതൊന്നും അർഹിക്കുന്നില്ല എന്നുള്ള ലെവലിലാണ്. അർഹിക്കാത്ത ഒരു സാധനം നമ്മളുടെ കയ്യിൽ കിട്ടുമ്പോ നമ്മൾക്ക് എന്താ തോന്നുന്നു? അയ്യോ, ഇത് എനിക്ക് എങ്ങനെ ഇത് കിട്ടിയത്? നമ്മൾക്ക് തോന്നുന്നുണ്ടാവും നമ്മൾ ചെയ്ത് ശരിയായിരുന്നില്ല. പക്ഷെ നമുക്കൊരു ഫസ്റ്റ് പ്രൈസ് കിട്ടുകയാണ്.
ഞാൻ പാട്ട് മത്സരത്തിൽ പങ്കെടുത്തു. അപ്പൊ എനിക്ക് എന്റെ അഭിപ്രായത്തിൽ എന്താണ്, അതിന് മുമ്പ് പാടിയ കുട്ടി കുറച്ചും കൂടി നന്നായിട്ടാണ് പാടിയെന്ന് എന്റെ ഉള്ളിലുണ്ട്. പക്ഷെ പ്രൈസ് വരുമ്പോൾ എനിക്കാണ് കിട്ടിയത്. അപ്പൊ നമ്മൾക്ക് എന്താ തോന്നുന്നത്, അയ്യോ ഇതൊന്നും ഞാൻ അർഹിക്കുന്നില്ല, എന്നെക്കാളും എത്ര നന്നായിട്ടാണ് മറ്റുള്ളവരൊക്കെ ചെയ്തിരുന്നത്, എന്ത് അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് തന്നത് ഭഗവാനെ എന്നുള്ളത് നമ്മൾക്ക് അങ്ങനെയാണ് തോന്നുക. അർഹിക്കാത്ത ഒരു സാധനം നമ്മൾക്ക് കിട്ടിയല്ലോ എന്നുള്ള രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് ഓവറായിട്ട് നമ്മൾ ആഹ്ലാദിക്കില്ല. സന്തോഷം ഉണ്ടാവും, എന്നാലും മതിമറന്ന് ആഹ്ലാദിക്കുക, അയ്യോ ഞാനാണെല്ലാം എന്നുള്ള ലെവലുള്ള ഭാവത്തിലേക്ക് നമ്മൾ പോവില്ല. അതുപോലെ തന്നെ ആനന്ദകരമല്ലാത്തത് എന്താ കാണുന്നത്, പറഞ്ഞു ദൈവമേ ഞാൻ അത്രയും പാപങ്ങൾ ചെയ്തുകൊണ്ടല്ലേ ഞാൻ ഇവിടെ ഉള്ളത്. അപ്പൊ ഞാൻ എന്റെ മുൻജന്മങ്ങളിൽ ഞാൻ എന്താ, ഈ ജന്മത്തിൽ ഞാനൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ മുൻജന്മത്തിൽ എന്തായാലും അത്രയും വലിയ ഏതൊക്കെ പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടാവണം. അപ്പൊ പക്ഷെ എന്നിട്ട് പോലും ഇത്രയും ചെറിയ രീതിയിലാണല്ലോ എന്നെ പരീക്ഷിച്ചുള്ളൂ, അത്രയും വലിയ ദുഃഖമൊന്നും എനിക്ക് തന്നില്ലല്ലോ ഭഗവാനെ എന്നുള്ളത് പറയുമ്പോ, അപ്പൊ എന്താ പറയുന്നത്, അപ്പൊ എനിക്ക് ഷുഗർ ഉണ്ടെന്ന് മനസ്സിലായി എനിക്ക് സപ്പോസ്. അപ്പൊ ഞാൻ എന്താണ് വിചാരിക്കുന്നത്, ഇപ്പൊ തന്നെ എനിക്ക് ഷുഗർ ഉണ്ടെന്ന് മനസ്സിലായി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്, കാലം മുറിക്കേണ്ട ലെവലിലേക്ക് പോയില്ലല്ലോ. കാലം മുറിച്ച് എന്താ ചെയ്യാൻ പറ്റുക? ആ രീതിയിലാണ് അവർ കാണുക എല്ലാത്തിനെയും. ദുഃഖത്തിനെ കുറച്ചും കൂടി ലഘുവായിട്ട് കാണാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ ആവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതനാണ്. അപ്പൊ അയാൾക്ക് എന്തിനും പേടിയില്ല. അതുപോലെ തന്നെ ഇപ്പൊ നാളെ ഒരാൾ പറയണം നാളെ നിങ്ങൾ എന്തെങ്കിലും മരിക്കൂട്ടോ പറഞ്ഞു കഴിഞ്ഞാൽ, ആയിക്കോട്ടെ ഭഗവാൻ അതാ വെച്ചെന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും നടക്കും. നമ്മൾക്ക് അറിയാം എന്താ, ഭഗവാന്റെ ഒരു കൈസ്പർശമില്ലാണ്ട് ഒരു സംഭവം ഈ ലോകത്ത് നടക്കില്ല ഭഗവാന്റെ പ്ലാനിലല്ലാണ്ട്. അപ്പൊ നമ്മൾ എത്ര അത് ഒഴിവാക്കണമെന്ന് ശ്രമിച്ചാലും അത് ഒഴിവാക്കാനും പറ്റില്ല. എന്നാണ് ഒരു ലെക്ചറിൽ ഞാൻ കേൾക്കുകയുണ്ടായിരുന്നു. ഇപ്പൊ ആത്മഹത്യയെ പറ്റിയിട്ടാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പൊ അതിൽ എന്താ പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ, ഒരാള് അപ്പൊ അയാൾക്കാണെന്നുണ്ടെങ്കിൽ ആത്മഹത്യ, ചില ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ ആത്മഹത്യാ പ്രവണത അത്രേ അയാൾക്കുള്ളത്. അപ്പൊ അയാൾ എപ്പോഴും എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ രാവിലെ ഏകദേശം 3 മണി തൊട്ട് 5 മണി വരെയുള്ള സമയത്തിന്റെ ഉള്ളിൽ അത്ര അയാൾ ആത്മഹത്യ ചെയ്യാൻ നോക്കുക. അതെന്താ സമയത്തിനൊന്നും അറിയില്ല എന്നാണ് അതിൽ പറഞ്ഞത്. ഞാൻ കേട്ട ലെക്ചറാണ് കേട്ടോ. അപ്പോ അപ്പൊ 3 മണിക്കും 5 മണിക്കും ഇടയിൽ അയാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ, അവിടെ അടുത്തൊരു മരമുണ്ട്, ആ മരത്തുമ്മ കയറിയിട്ടാണ് ചെയ്യുക. പക്ഷെ അതിന് അത്രയധികം ഫലമുള്ള മരമല്ല അയാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, കയറാറുള്ളത്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ തവണ അയാൾ പോകുമ്പോഴും അവിടെ വേറെ ആരെങ്കിലും, അവിടെ പറമ്പിലാണ് ഉണ്ടാവും, പഴയ കാലത്തെ കാര്യമാണ്. അപ്പൊ പറമ്പിൽ രാവിലെ സമയത്ത് പോയിട്ടാണ്. അപ്പൊ പണ്ടത്തെ ആൾക്കാർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ടോയ്ലറ്റ് സൗകര്യങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പൊ പറമ്പിൽ പോയിട്ടൊക്കെ ചെയ്യുക. അപ്പൊ അങ്ങനത്തെ ഒരു പറമ്പിലാണ് ഇയാള് പറങ്കിമാവ്, നമ്മുടെ കശുമാവ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഏതോ ഒരു മാവിന്റെ കൊമ്പുമലാണ് ഇയാള് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുക അത്രേ. അപ്പൊ ആരെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാഥമിക കൃത്യങ്ങൾക്ക് വന്ന ആൾക്കാർ കണ്ട് അയാളെ ഇറക്കും. അങ്ങനെ അയാൾക്ക് ഒരിക്കലും, അപ്പൊ 7 തവണ അയാള് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടും എന്താ ചെയ്യുക, അയാൾ രക്ഷപ്പെടും ഇത്ര. അതാണ് പറയുന്നത്, കർമ്മഫലം എന്ന് പറയുന്നതാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അയാൾക്ക് എന്തായാലും ആത്മഹത്യ ചെയ്യണം, അയാൾ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ 8ാമത്തെ തവണ അയാൾ എന്ത് വിചാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ മരത്തിന്റെ കമ്പ്, അതായത് കൊമ്പ് വന്നിട്ട് മുറിഞ്ഞു വീഴുത്രേ, ബലം താങ്ങാണ്ട്. അങ്ങനെയൊക്കെയാണ് പോവാറ്. അപ്പൊ 8ാമത്തെ തവണ അയാൾ എന്ത് വിചാരിക്കും, ഓക്കെ ഞാൻ എന്തായാലും ഞാൻ മരിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും, മറ്റേ പ്ലാവിന് നല്ല ബലമാണല്ലോ, അപ്പൊ അങ്ങനത്തെ പ്ലാവ്. അതുപോലെ തന്നെ നൈലോൺ കയർ, അതായത് അത് വലിയല്ലേ ഉള്ളൂ, മുറിയില്ലല്ലോ നൈലോൺ കയർ എന്ന് പറയുമ്പോൾ. അങ്ങനത്തെ ഒരു ഇതൊക്കെ എടുത്തിട്ട് പോയിട്ട് അവിടെ ആത്മഹത്യ ചെയ്യാനായിട്ട് എല്ലാം പ്ലാൻ ചെയ്ത് ഭയങ്കര പ്ലാനിങ്ങിലാണ് പോയി കഴിഞ്ഞിട്ട് എന്തെന്ന് വെച്ചാൽ കഴുത്തിൽ ഇത് കുരുക്കിട്ട് ഇതിടും, എന്തെന്ന് പ്ലാവിലിട്ട് കഴിയുമ്പോൾ, പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ കെട്ട് ശരിക്കും അയാൾ കെട്ടിയിട്ടുണ്ടാവില്ല. അയാളുടെ കെട്ട് ശരിയല്ലാത്തത് കൊണ്ട് അയാൾ എന്താണ്, അങ്ങനെ പൊട്ടി താഴെ വീഴുകയാണ്. അങ്ങനെ ആ കയറോട് കൂടിയിട്ട് മറ്റത് അഴഞ്ഞ് അയാൾ ഈ കഴുത്ത് കുരുക്കോട് കൂടിയിട്ട് താഴെ വീഴുകയാണ്. താഴെ വീണിട്ട് എന്തുണ്ടാവണം, അയാളുടെ കഴുത്തിനൊന്നും സംഭവിക്കില്ല, പക്ഷെ എന്തുണ്ടാവും, നട്ടെല്ലിന് ആ വീഴ്ചയിൽ ഇത് വന്നു കഴിഞ്ഞിട്ട് കയ്യും കാലൊക്കെ തളരുകയാണ്, എണീറ്റ് നടക്കാൻ പറ്റില്ല. അപ്പൊ അയാളുടെ അവസ്ഥ അയാളൊരു ജീവച്ഛവമായിട്ട് ജീവിക്കേണ്ടി വന്നു. ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതാണ്. അപ്പൊ എന്തായി, മറ്റുള്ളവർക്ക് ബേർഡനായി. പിന്നെ അവിടുത്തെ ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് അവരെ വീട്ടുകാർ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി മാറി ഉള്ളിലിട്ട് അയാളെ കടത്തു. അയാൾക്ക് നല്ല ബോധമുണ്ട്, ബോധമില്ലെങ്കിൽ പോട്ടെ, അയാൾ അനുഭവിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ അത്രയും കാലം വലിയ കുഴപ്പമില്ലാണ്ട് ജീവിച്ചായിരുന്നു ഒരാൾ ഏത് അവസ്ഥയിലേക്ക് പോയി എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്താണ് നമ്മൾ വിചാരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ പ്ലാൻ ഇല്ലാണ്ട് ഒന്നും നടക്കില്ല നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാല് എന്ത് വന്നാലും നമ്മൾ നേരിടാൻ നമ്മൾ സന്നദ്ധരായിരിക്കും. കാരണം അതാണ് എനിക്ക് വിധിച്ചെന്നുണ്ടെങ്കിൽ എന്തായാലും നടക്കും, അത് എന്തായാലും നടക്കാതിരിക്കില്ല. പിന്നെ അത് നമ്മൾക്ക് വരുന്ന ദുഃഖങ്ങളെ മാറ്റണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് ഒരു ഭഗവത് ഭക്തനായിട്ട് മാറുമ്പോൾ അത് കുറച്ചും കൂടി ലഘൂകരിച്ച് തരും നമ്മൾക്ക്. എല്ലാ പാവങ്ങളും ഇല്ലാണ്ടാക്കാൻ നമുക്ക് സാധിക്കില്ല, ബട്ട് അത് കുറച്ചും കൂടി എന്താണ്, നമ്മൾക്ക് താങ്ങാവുന്ന വിധത്തിൽ അല്ലെങ്കിലും ഭഗവാൻ ഒരാൾക്ക് താങ്ങാവുന്ന രീതിയിലാണ് അവർക്ക് ദുഃഖങ്ങൾ കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, അപ്പൊ അങ്ങനത്തെ ആൾക്കാര് ഒക്കെ പേടിയുണ്ടാവില്ല. അപ്പൊ ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ, അപ്പൊ അങ്ങനത്തെ ഒരാൾ എന്ന് പറയുന്നത് ഭൗതിക അതീതനാണ്. അപ്പൊ ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാബോധം ഉണ്ടാവില്ല എന്നതാണ് ആത്മാ. അപ്പൊ അതാണ് ശരീരം, അപ്പം എന്താണ്, നമ്മുടെ ശരീരം വേറെയാണ്, ആത്മാവ് വേറെയാണെന്നുള്ളത് അയാൾക്ക് അറിയും. അതുപോലെ ഈ കാണുന്ന ദേഹമൊന്നും എല്ലാം
ഇത് ദേഹമല്ല, ഭഗവാന്റെ അംശമാണ് നമ്മളുടെ ജീവാത്മാവ് എന്നുള്ളത് അയാൾക്ക് അറിയും. അതുകൊണ്ട് അതാണ് ആത്മാവിനൊന്നുമില്ലല്ലോ, ഇത് വിട്ടിട്ട് പോകാനുള്ളതാണ്. ഈ ശരീരത്തിനുള്ള കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ദുഃഖിക്കൂല, സന്തോഷിക്കൂല ഓവറായിട്ട്. സർവ്വവിധനെയും പരമപുരുഷനോട് താതാത്മ്യം നേടാമെന്ന വ്യാമോഹത്തോടെ അതിന് ശ്രമിക്കാതെ. അപ്പൊ എന്താ വേണ്ടത്? ഇപ്പൊ നമ്മൾ ഒരു കാര്യത്തിൽ നമ്മൾ ഏറ്റവും വലിയ ആളാണ്, ഞാനാണത് ചെയ്യുന്നത് എന്നുള്ള ഭാവമുള്ള ആൾക്കാര് ഭഗവാൻ ആവാൻ ശ്രമിക്കുകയാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഭഗവാന് മാത്രമാണ് അതിനുള്ള കഴിവുള്ളൂ, അധികാരമുള്ളൂ. പക്ഷെ നമ്മൾ വിചാരിക്കുകയാണ് നമ്മളാണ് എല്ലാത്തിന്റെയും കൺട്രോളർ എന്നുള്ളത്. അത് തെറ്റാണ്. അത് എന്തായാലും നടക്കുന്ന കാര്യമല്ല. നമ്മൾ എപ്പോഴും ഒരു ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത് മനസ്സിലാക്കി കഴിയുമ്പോൾ എന്താണ്? ബ്രഹ്മസാക്ഷാത്കാരം അഥവാ ആത്മസാക്ഷാത്കാരം നമ്മൾക്ക് ലഭിക്കുന്നു. കാരണം നമ്മൾ ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നു. ഈ ബോധത്തിനെയാണ് കൃഷ്ണാബോധം. നമ്മള് ഭഗവാന്റെ സേവകരാണ്, ഭഗവാനെ സേവനം ചെയ്യുന്നതാണ് നമ്മുടെ ഡ്യൂട്ടി. ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഇതായിട്ടുള്ള, അതെന്ന് പറയുന്ന ഒരു യജമാനൻ എന്നുള്ള ബന്ധത്തെക്കാൾ കൂടുതൽ നമ്മുടെ പിതാവ് എന്നുള്ള രീതിയിൽ നമ്മൾ ഭഗവാനെ കാണാൻ തുടങ്ങി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എല്ലാ പ്രോബ്ലങ്ങൾക്കും നമുക്ക് സൊല്യൂഷൻ ഉണ്ടാവും. ഭൗതിക ഭോഗങ്ങളിൽ ലൈംഗിക സുഖമാണ് മുഖ്യം. പക്ഷെ എല്ലാവരും എന്താ വിചാരിക്കുന്നത്? നമ്മള് കല്യാണം, ഒരു മാരേജ്, ആ മാരേജിൽ കുട്ടികൾ ഉണ്ടാകുന്നത് അത് നമ്മളുടെ വീട്. മാരേജിന്റെ അതായത് ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ, അത് എന്റെ വീട്, എന്റെ ലോകം, ഞാൻ ഇവർക്ക് വേണ്ടി ഇത്രയും പ്രയത്നിച്ച് ഞാൻ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. ഇതെല്ലാം ഒരു പരിധി വരെ. അപ്പൊ അതാ പറയുന്നത്, അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ എന്നറിയാത്ത ഒരു ലോകത്തിരിക്കുന്ന നമ്മൾ ഇത്രയധികം പ്ലാൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ അതിന് വേണ്ടിയിട്ട് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ആത്മസാക്ഷാത്കാരവും ലൈംഗിക സുഖവും ഒരിക്കലും പൊരുത്തപ്പെട്ടു പോവാറില്ല. അപ്പൊ ലൈംഗിക സുഖം എന്ന് പറയുന്നത് നമ്മുടെ ഭൗതികതയിൽ മുഴുകുന്നതാണ്. എന്നാൽ ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ആത്മീയ സുഖമാണ്, അത് പരമാനന്ദ സുഖമാണ്. അതിൽ നിന്ന് ഒരു താഴ്ചയില്ല. ആ ഒരു സുഖം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ അത് പെർമനന്റ് ആയിട്ടുള്ളതാണ് ഉള്ളതാണ്. എപ്പോഴും ഭഗവാനെ കുറിച്ച് ആലോചിച്ച് കഴിയുമ്പോൾ ആർക്കെങ്കിലും ദുഃഖം വരാറുണ്ടോ? ഇല്ല. പക്ഷെ നമ്മളുടെ എത്ര ഇഷ്ടമുള്ള ഒരു റിലേഷൻ ആണെങ്കിൽ അങ്ങനെ ആലോചിച്ചാൽ മതി. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റിലേഷൻ ആണെങ്കിൽ കൂടി അയാളെ പറ്റി ആലോചിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ, അന്ന് എന്റെ ഹസ്ബൻഡ് അങ്ങനെ ചെയ്തില്ല, അന്ന് നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ, അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അത്തരം ചില കാര്യങ്ങൾ നമ്മൾക്ക് എപ്പോഴും നിൽക്കും. മക്കളായാലും ശരി, ഭർത്താവായാലും ശരി, അമ്മയായാലും ശരി, അച്ഛനായാലും ശരി, എപ്പോഴും ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും അത്രയും നന്നായിട്ടാണ് ചെയ്തു തന്നെന്നുള്ള ലെവൽ ഒരാൾക്കും ചിന്തിക്കാൻ സാധിക്കില്ല. എന്തെങ്കിലും ഒരു ദുഃഖം അവരിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഭഗവാനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ, ഭഗവാന്റെ ലീലകളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. എപ്പോഴും നമ്മൾക്കൊരു സന്തോഷമല്ലേ ഉണ്ടാവുന്നത്? ഭാഗ്യസ്പർശേഷു സക്താത്മാ വിന്ദത്യാത്മനി നീ സുഖം സബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയം അശ്നുതേ. അപ്പൊ എന്താണ്? മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി കൊണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം. അയാൾക്ക് എങ്ങനെയാണ് ആനന്ദം? അയാൾ ആത്മാവിനെയാണ് ഭഗവാനെ കുറിച്ച് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഭഗവാനെ കാണുമ്പോൾ ഭഗവാന്റെ ലീലകൾ ഓർമ്മ വരും. അങ്ങനത്തെ ഒരു സന്തോഷമാണ് അയാൾക്ക് ഉണ്ടാവുന്നത്. പരമതത്വത്തിലാണ് അയാള് വിശ്വസിക്കുന്നത്. ഏകി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയനതേഷൂരമദേവുതക. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അപ്പൊ ഇത് വീണ്ടും അവരുടെ ഗുണങ്ങൾ തന്നെയാണ് കേട്ടോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്താണ്? ഈ ദുഃഖങ്ങളാണെങ്കിലും അവരെ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭൗതിക സുഖങ്ങൾക്ക് ആദ്യം അവസാനം ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷിക്കുന്നില്ല. അപ്പൊ അവർക്ക് ബുദ്ധിയായിട്ടുള്ള ഒരാൾക്ക് അറിയാൻ എന്താണ് ഇത് ശാശ്വതമല്ല. കാരണം ഇപ്പൊ നമ്മള് ഒരു മെഡിക്കൽ ഡിഗ്രി കിട്ടി നോക്കിയോ, MBBS ഒക്കെ അത്ര അറിയുന്ന ആൾക്കാരെ പഠിക്കാൻ കിട്ടില്ല അല്ലെ. അതിൽ ഏറ്റവും നല്ല ഫസ്റ്റ് റാങ്കോട് കൂടിയിട്ട് കിട്ടി. എല്ലാവരും വന്ന് ആദരിച്ചു. വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്തു. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയ അച്ചീവ്മെന്റ് ആണ് അങ്ങനെ അതൊക്കെ പറഞ്ഞ് എല്ലാവരും അത്രയും നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. അത് കഴിഞ്ഞ് അവിടെ നമ്മൾ തിരിച്ചു വരികയാണ്. കാറിൽ വരുമ്പോൾ ഒരു ലൈറ്റായിട്ട് നമുക്കൊരു ആക്സിഡന്റ് ആയിട്ട് കാലിന്റെ ഒരു ഭാഗം നമുക്ക് മുറിച്ച് കളയേണ്ടി വന്നാൽ നമ്മുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. തിങ്ക്. സോ ഏതും ശാശ്വതമല്ല. ആ ഒരു സന്തോഷം നിലനിൽക്കുന്നു ഇല്ല ഒരു നിമിഷത്തില്. അതിനേക്കാൾ എത്രയോ വലിയ കാര്യമായിരുന്നു നമ്മുടെ ശരീരം പൂർണ്ണ ഫിറ്റ് ആയിട്ടിരിക്കുന്നത്, നമുക്ക് നടക്കാൻ സാധിക്കുന്നത് അല്ലെ. അപ്പൊ എല്ലാം ആപേക്ഷികമാണ് ഈ ലോകത്ത്. അപ്പൊ ഒന്നിനും ഒരു പെർമനന്റ് ആയിട്ടുള്ള സന്തോഷം ഇല്ല. അതുകൊണ്ട് അവർക്ക് അറിയാം എന്തെന്ന്, അടുത്ത നിമിഷം എന്താണ് ഈ സന്തോഷം നിലനിൽക്കില്ല. എന്തെങ്കിലും വേറെ ദുഃഖങ്ങൾ നമുക്ക് വരാം. ഒന്നുമില്ല, നമുക്കൊരു അസുഖം വന്നാൽ പോലും, ഒരു വൊമിറ്റിംഗ് വന്നാൽ പോലും നമ്മൾ അതിന് മുമ്പുണ്ടായിരുന്ന സന്തോഷം നമുക്ക് ഇല്ലാണ്ടാവും. ഭൗതികമായുള്ള ഇന്ദ്രിയ സുഖങ്ങൾ ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതാണ് ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ലഭിക്കുന്ന എല്ലാം ക്ഷണികങ്ങളാണ്, ശാശ്വതങ്ങളല്ല. യോഗികൾ പരമസത്വത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ യോഗികൾ എന്താണ് ഭഗവാനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്, ഭഗവാന്റെ ലീലകളെ കുറിച്ച് ആലോചിച്ചിട്ടാണ് സന്തോഷിക്കുന്നത്. അത് ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതല്ലാത്തത് കൊണ്ട് തന്നെ അത് ശാശ്വതമാണ്. കാരണം നമ്മുടെ ആത്മാവ് ശാശ്വതമാണ്. ശാശ്വതമായിട്ടുള്ള കാര്യങ്ങളാണ് അവർക്ക് ആനന്ദം. യഥാർത്ഥ യോഗികളാവട്ടെ, വിജ്ഞരായ അതീന്ദ്രിയ ജ്ഞാനികളാവട്ടെ വിഷയസുഖങ്ങളിൽ ആസക്തരാകാറില്ല. ഭൗതിക സുഖാസക്തനാണോ
അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങൾക്ക് ഇരയാകും. അപ്പോൾ എത്രത്തോളം നമ്മൾക്ക് നമ്മളുടെ ഭൗതിക കാര്യങ്ങൾ വേണം എന്നുള്ള ആഗ്രഹം വരുന്നു, അത്രത്തോളം നമ്മൾക്ക് ദുഃഖങ്ങളും വരും, ക്ലേശങ്ങളും വരും. കാരണം നമ്മൾക്ക് കൂടുതൽ ആഗ്രഹങ്ങൾ വരുമ്പോൾ അതിന് കൂടുതൽ പണിയെടുക്കണം അല്ലേ? നമ്മുടെ ദേഹം കൂടുതൽ അധ്വാനിക്കണം. നമ്മുടെ ദേഹം കൂടുതൽ അധ്വാനിക്കുമ്പോൾ എന്തുണ്ടാവും? നമ്മൾക്ക് പലവിധ രോഗങ്ങൾ വന്ന് പിടിപെടും. ഉറക്കം ശരിയാവില്ല മെയിനായിട്ട്. നമ്മുടെ ഉറക്കം ശരിയായില്ലെങ്കിൽ തന്നെ പകുതി രോഗങ്ങളിൽ നമ്മൾ അടിമയാകും. ഇപ്പൊ ഇന്നത്തെ ആൾക്കാർ അധികം പേരും ഡിപ്രസ്ഡ് ആയിട്ട് കാണാനുള്ള കാരണം തന്നെ ഒരു ഉറക്കം ശരിയാവാത്തതാണ്. ഓഡ് അവേഴ്സിലല്ലേ അവരൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അത്രയും അധികം. അപ്പോൾ നമ്മൾ ഏതെങ്കിലും രോഗങ്ങൾക്ക് അടിമയായി കഴിഞ്ഞാൽ അതിനെ തിരിച്ച് മറ്റേ രീതിയിൽ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ എളുപ്പമാണോ? അല്ല. ചില കാര്യങ്ങളൊന്നും തിരിച്ച് റിവേഴ്സ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. നമ്മുടെ ഉള്ളിലുള്ളതൊക്കെ ഓരോ മെഷീനാണെന്ന് ആലോചിക്കണം. ആ മെഷീനൊക്കെ കറക്റ്റ് ആയിട്ട് എണ്ണയിട്ട് എന്താ പറയാ, ആ ലെവലിൽ സൂക്ഷിച്ചാലാണ് ഓരോ മെഷീനും നന്നായിട്ട് ഇരിക്കുള്ളൂ അല്ലെ? അത് ചെയ്യാതെ നമ്മൾ പറഞ്ഞു നമ്മള് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കയറ്റി ആ ഓരോ യന്ത്രങ്ങളിൽ ചൂട് പിടിപ്പിച്ചാൽ എന്താ ഉണ്ടാവുക? അത് കേടുവന്നു പോകും. അതുപോലെയാണ് നമ്മളുടെ ഓവർ സ്ട്രെസ് കാരണം കൊണ്ട്, നമ്മുടെ ഓവർ എൻഡീവർ, നമ്മുടെ ഓവർ പ്രവർത്തനങ്ങൾ കാരണം എന്തുണ്ടാവുകയാണ്? ഓരോന്നിനെയും പ്രവർത്തനങ്ങൾ സ്തംഭിക്കുകയാണ്. ഓവറായിട്ട് ഓവർ ഈറ്റിംഗ്, നമ്മൾ അത്രയും ജങ്ക് ഫുഡ് നമ്മൾ കയറ്റി കഴിഞ്ഞാൽ ആ സ്റ്റൊമക്ക് എന്ന് പറയുന്നതും അതെന്താണ്? ഒരു മെഷീനാണ്. അതാണ് ഡൈജസ്റ്റ് ചെയ്യേണ്ടത് അല്ലെ? ആ മെഷീന് വർക്ക് കൂടുതലാണ്. അപ്പൊ ഓവർ വർക്ക് ചെയ്ത് എന്താവുക? എല്ലാം ക്ഷീണിക്കും, എല്ലാം കേടുവരും അല്ലെ? അങ്ങനെ ഓരോ മെഷീനായിട്ട് നമ്മുടെ ബോഡിയിലത്തെ ഓരോന്നിനും ഓരോ മെഷീനായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് എന്നിട്ട് അനലൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ അറിയാം നമ്മൾ എത്രത്തോളം തെറ്റുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ ഒരിക്കലും ആലോചിക്കാറില്ല നമ്മുടെ ഉള്ളിലുള്ളതൊക്കെ മെഷീനാണ്, അതും കേടുവരാവുന്നതാണെന്ന് എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ? ഇല്ല. അസുഖങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മെഷീൻ നന്നായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ ശരിക്കും മുന്നേറണമെങ്കിൽ ഒരാൾ ഭൗതിക അത് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ എന്താണ്? അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം. അപ്പൊ എന്തിനു വേണം? നമ്മൾ ആവശ്യത്തിന് മാത്രമേ പണി കൊടുക്കാൻ പാടുള്ളൂ നമ്മളുടെ, എന്നാലാണ് അതൊക്കെ ഫിറ്റ് ആയിട്ട് ഇരിക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്താണ്? നമ്മുടെ ഓരോ പ്രവൃത്തി എങ്ങനെ ഉണ്ടാവണം? നമ്മുടെ ഉള്ളിലുള്ള ഈ അവയവങ്ങള് എങ്ങനെ ഇരിക്കണം? ഹെൽത്തി ആയിട്ട് ഇരിക്കണം. അത്രയ്ക്ക് പണി അതിന് കൊടുക്കാൻ പാടുള്ളൂ. ആ ലെവലിൽ നമ്മൾ മിതമായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരവും ഹെൽത്തി ആയിട്ടിരിക്കും, നമ്മൾക്കും സന്തോഷിക്കാനായിട്ട് സാധിക്കും. ശക്നോതി ഹൈവ യസ്സോടും ശരീര വിമോചന കാമ ക്രോധോദ്ഭവം വേഗം സംയുക്ത സുഖീ നരക. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും ക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർദ്ധിക്കുന്നു. അപ്പൊ എന്താണ്? നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇന്ദ്രിയങ്ങൾ, നമ്മൾക്ക് ഓവറായിട്ട് ആഗ്രഹങ്ങളില്ലാണ്ട് ഒരു ഡിറ്റാച്ച്മെന്റോട് കൂടിയിട്ട് വരുന്നത് വന്നോട്ടെ, ഞാൻ എന്തായാലും ഞാൻ നേരിടാൻ തയ്യാറാണെന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് അയാൾ സന്തോഷവാനായിരിക്കും. അയാൾക്ക് ഒരിക്കലും മറ്റുള്ളവർ കുറച്ചും കൂടി നന്നായി കഴിഞ്ഞാലും സന്തോഷം തോന്നില്ല, സങ്കടവും തോന്നില്ല. അതുപോലെ അവർക്ക് കുറച്ച് സങ്കടമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ദുഃഖം തോന്നായോ, എന്താണ് അവർക്ക് അങ്ങനെ ആയോ എന്നുള്ള ഒരു ദുഃഖം വരാം. പക്ഷെ ഒരിക്കലും ഒരാൾ നന്നാവുമ്പോൾ ആ ഒരു സ്പർദ്ധ നമ്മുടെ ഉള്ളിൽ വരില്ല, ആ ദേഷ്യം നമ്മുടെ ഉള്ളിൽ വരില്ല. എല്ലാം ആ ഒരു എന്താ പറയാ, ഡിറ്റാച്ച്ഡ് ആയിട്ട് കാണാനായിട്ട് സാധിക്കും. സുഗോന്തരാരാമം തഥാന്തർ ജ്യോതിരേവയ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോതി ഗച്ഛതി. അതാണ് ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പോകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. ഇതൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും കേട്ടോ. ആരാണ് ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അയാൾ എപ്പോഴും ഹാപ്പി ആയിരിക്കും, എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. നമ്മൾക്ക് എപ്പോഴും എന്തുകൊണ്ടാണ് നമ്മൾ ആക്റ്റീവ് അല്ലാത്തത്? നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എപ്പോഴും ഉറങ്ങാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾക്ക് ലൈഫിൽ ഒരു പ്രത്യേക പർപ്പസ് ഇല്ലാത്തത് കൊണ്ടാണ്. ഇപ്പോ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു കുട്ടിയാണ് ഒരു കുട്ടി, എന്താണ്, ഞാൻ എനിക്കില്ല എന്ന് പറഞ്ഞ വാശി പിടിക്കും, സ്കൂളിലേക്ക് പോകണം എനിക്കില്ല എന്ന് പറഞ്ഞ വാശി പിടിക്കുന്ന ചേർന്ന ഒരു കുട്ടി, അവൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം, നമ്മൾക്കിത് പാർക്കിൽ പോയിട്ട് കളിക്കാം കേട്ടോ, വരൂ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ തന്നെ ചാടി എണീറ്റ് ഡ്രസ്സ് ഇടാ നമ്മൾക്ക് പോവാന്ന് പറഞ്ഞിട്ട് വരും. അതല്ല, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐസ്ക്രീം ഞാൻ വാങ്ങിത്തരാം, നീ വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഊർജ്ജസ്വലനാവും. അപ്പോൾ അത്രയും നിമിഷം വരെ ഒരു ആക്റ്റീവ് അല്ലാത്ത ഒരു കുട്ടി ആ ഒരു നിമിഷം കൊണ്ട് എങ്ങനെയാണ് ആക്റ്റീവ് ആയത്? അപ്പൊ നമ്മൾ ഈ ആക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനാണോ മനസ്സിലാണോ ഉള്ളത്? നമ്മൾ ആലോചിച്ച് നോക്കണം. അതുപോലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ട്, അത്രയും നല്ല ഫംഗ്ഷനാണ്, നാല് പേരെ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ അന്നത്തെ ദിവസം എന്നും രാവിലെ 7 മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ 5 മണിക്ക് എണീറ്റ് ഡ്രസ്സൊക്കെ റെഡിയാക്കി ഞാൻ എങ്ങനെ എത്ര നന്നായിട്ട് നമ്മളെ പ്രസന്റ് ചെയ്യാം, ആ ലെവലിൽ നമ്മൾ പ്രസന്റ് ചെയ്യും 4 പേരെ മുമ്പിൽ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മൾ കാണാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും അല്ലെ? അന്ന് രാത്രി നമ്മൾക്ക് ഉറക്കേ വരില്ല, എന്നാൽ രാവിലെ എണീറ്റ് നമ്മൾ ഉറക്കം തൂങ്ങൂല്ല. അതെന്തുകൊണ്ടാണ്? എങ്ങനെയാണ് ഊർജ്ജസ്വലനായിട്ട് ഇരിക്കാൻ സാധിക്കുന്നത്? നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരാള് ബ്രഹ്മനിർവാണമുള്ള ആള് ഊർജ്ജസ്വലനായിരിക്കുന്നത്? എപ്പോഴും ഭഗവാനിൽ ചിന്തിച്ചോടിക്കുന്ന ആൾക്ക് എപ്പോഴും സന്തോഷമാണുള്ളത്, അയാൾക്ക് സുഖങ്ങളും ദുഃഖങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഊർജ്ജസ്വലനായിരിക്കും. ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ
അപ്പൊ ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് തൃപ്തിയാണ്, ഞാൻ ഹാപ്പിയാണ് എന്റെ ലൈഫിൽ. ഞാൻ മറ്റുള്ളവരുമായിട്ട് ഒരു കമ്പാരിസൺ ചെയ്യുന്നില്ല എന്നുള്ളതാണ്, കമ്പയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പോയിന്റ്. അന്തർമുഖനായ തികഞ്ഞ യോഗി. പിന്നെ അയാൾക്ക് ഒരിക്കലും മറ്റുള്ളവരോട് സംസാരിക്കാൻ താല്പര്യം ഇത്തിരി കുറവായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ ഭൗതിക ലോകത്തുള്ള ഏതൊരു ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാലും ഒരു 5 നിമിഷത്തിനുള്ളിൽ തന്നെ വേറൊരാളെ പറ്റിയിട്ട് ഒരു പരാമർശം വരും. ഓ, അയാൾ അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു, അങ്ങനെയാണ് അവരുടെ വീട്ടിൽ. ചീത്തയാവണമെന്നില്ല, എന്നാലും അത്രയും ദുഃഖമാണ് അവരുടെ കാര്യം ആലോചിച്ചാൽ. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് പറയാനുണ്ടാവുള്ളൂ. നല്ല കാര്യങ്ങൾ നമ്മൾ, അത് കൂടാതെ അതിന് മേലെയായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ടോ? ഇല്ല. അപ്പൊ എന്താണ്, അപ്പോ അയാൾക്ക് എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കേൾക്കാൻ എന്താണ് പ്രചൽപ്പ എന്ന് പറയും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒന്നും കേൾക്കാൻ ഇഷ്ടമല്ല. ഇപ്പൊ നമ്മള് ഒരു തവളയെ പറ്റിയിട്ട് പറയും, തവളയുടെയാണ് സാധാരണ പ്രചൽപ്പ എന്ന് പറയും. എന്താ കാരണം എന്നുണ്ടെങ്കിൽ തവളയും മഴയുള്ള സമയത്തൊക്കെ നമ്മൾ പാടത്തിന്റെ അടുത്തൊക്കെ പോയി എപ്പോഴും ഈ ക്രോ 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 എന്നുള്ള സൗണ്ട് കേൾക്കാം തവളയുടെ. പക്ഷെ എന്താണ് തവളയ്ക്ക് അറിയുന്നില്ല, തവള ഒരു ഇതിലങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ തവളയുടെ ശബ്ദം കേൾക്കുമ്പോഴാണ് പാമ്പ് വന്നിട്ട് തവളയെ പിടിക്കുന്നത്. പക്ഷെ തവളയ്ക്ക് അത് അറിഞ്ഞുകൂടാ, ഈ ശബ്ദം കാരണം കൊണ്ടാണ് പാമ്പിനെ അറിയുന്നത് അവിടെ ഉള്ളത് എന്നുള്ളത്. തവള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുപോലെയാണ് നമ്മുടെ പ്രഗൽഭ എന്ന് പറയുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് നമ്മൾ നമ്മുടെ മനസ്സിനെ കേടുവരുത്തുന്നു. അതിനനുസരിച്ച് നമ്മുടെ ചിന്തകൾ മാറുന്നു. ആ ചിന്തകൾക്കനുസരിച്ച് നമ്മൾക്ക് പ്രവർത്തിക്കുമ്പോൾ നമ്മൾക്ക് പാപങ്ങൾ ഉണ്ടാവുന്നു. അപ്പൊ ബ്രഹ്മനിർമ്മാണം ചെയ്ത ആള് ഇതൊന്നും ചെയ്യില്ല, അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. ഇതും ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആവും കേട്ടോ, നോക്കിക്കോളൂ. ഊർജ്ജസ്വലനായിരിക്കും, ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനായിട്ടുള്ള ആളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. അയാളാണ് ബ്രഹ്മനിർമ്മാണം പുക്കിയ ആള്. മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികവുമായ സുഖം ആഗ്രഹിക്കുകയില്ല. ഇതത്രേ ബ്രഹ്മഭൂതാവസ്ഥ. ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത് അപ്പൊ എന്താണ്? ബാഹ്യവും ഭൗതികവുമായിട്ടൊരു സുഖം അയാൾക്ക് ആവശ്യമില്ല. അതുപോലെ അയാൾക്ക് ഭഗവത്ധാമത്തിൽ എത്തുന്നുള്ളത് ഉറപ്പാണ്. തികഞ്ഞ കൃഷ്ണാബോധമുള്ളവർക്ക് സർവ്വ ജീവജാലങ്ങളുടെയും ക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കൂ. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉറവിടം എന്നറിയുന്ന ഒരാൾ ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അത് ലോകക്ഷേമത്തിനായി തീരും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനി വരുന്ന ശ്ലോകമാണ് കേട്ടോ, 5. ലഭന്തേ ബ്രഹ്മ നിർവാണം ഋഷയാക്ഷീണ കൽമഷാഹ ചിന്നദ്വൈതായതാത്മാനക സർവഭൂതഹിതേരതാഹ. സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ആരാണ് അപ്പൊ ബ്രഹ്മനിർവാണം പോകുന്ന ആൾക്കാര്? ശ്ലോകം 25 നോട്ട് ചെയ്തോളൂ. സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾ. അവർക്ക് ദ്വന്ദ്ങ്ങളില്ല, നമ്മൾ പറഞ്ഞു അല്ലെ. കാരണം അവര് എല്ലാവരും എങ്ങനെയാ കാണുന്നത്? ഭഗവാന്റെ പരമാത്മ രൂപത്തിലാണ് കാണുന്നത്. അതുപോലെ സുഖം ദുഃഖാണെങ്കിലും അത് ഭഗവാൻ തന്നതാണെന്നുള്ള രീതിയിലാണ് കാണുന്നത്. ദ്വന്ദ്ങ്ങളില്ല എപ്പോഴും. അപ്പോ അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ളവരുടെ ജീവജാലങ്ങൾക്ക് നല്ലത് വരണം, അവരെ എങ്ങനെയെങ്കിലും ഭഗവാന്റെ അടുത്ത് എത്തിക്കണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ ചെയ്യുള്ളൂ. കാരണം എല്ലാവരും അവർ സ്വന്തമാണ്. കാരണം ഞാനും ഭഗവാന്റെ അംശമാണ്, അവരും ഭഗവാന്റെ അംശമാണ്. അപ്പൊ അവർക്ക് എന്താണ് നല്ലത് വേണ്ടത് അത് വേണം ഞാൻ ചെയ്തു കൊടുക്കുക, അതെന്റെ ഡ്യൂട്ടിയാണ് എന്നുള്ള ലെവലാണ് അയാൾ കാണുക. അതുപോലെ അവർക്ക് പാപങ്ങളില്ല, എല്ലാ പാപങ്ങളിൽ നിന്ന് അവർ മോചനം നേടിയവരാണ്. ഇങ്ങനെയുള്ള ആൾക്കാരാണ് ആര്? ബ്രഹ്മനിർവാണം. 1 മിനിറ്റ്. അപ്പൊ ഇവിടെ അതാണ് പറയുന്നത്, പരമാസ്വാദകരും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണ്. അപ്പൊ അവർക്ക് എന്താ അറിയുന്നത്? നമ്മളുടെ ഈ ആത്മാവാണ് യഥാർത്ഥത്തിലുള്ളത്. ഈ ആത്മാവിന്റെ സുഹൃത്ത് എന്ന് പറയുന്നത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആത്മാവിന് വേറെ ഈ ഭൗതിക ലോകത്തിൽ സുഹൃത്തുക്കളുണ്ടോ എന്ന് ആലോചിച്ചോക്ക്? ഇല്ല. കാരണം ആത്മാവിന്റെ കൂടെ പോകാൻ പോകുന്ന ആരാണ്? എപ്പോഴും ഉള്ളത് ആരാണ്? പരമാത്മാവാണ്. ഈ ശരീരം വിട്ട് വേറൊരു ശരീരത്തിൽ പോയാലും ആരാണ് കൂടെ ഉള്ളത്? പരമാത്മാവാണ്. അപ്പൊ നമ്മുടെ നിരന്തര സുഹൃത്ത് എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ജീവിതത്തിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിൽ നേരിടുന്ന ക്ലേശങ്ങൾക്ക് കാരണം അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഇത്രയും ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്? നമ്മൾക്ക് ഭൗതിക സുഖങ്ങൾ ഒരുപാട് വേണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്, ലിമിറ്റഡ് ആയിട്ടല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ബന്ധം മറന്നത് കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തില് ദുഃഖങ്ങൾ വരുന്നത്. അപ്പൊ അത് ശരിയായിട്ടുള്ള മനസ്സിലായിട്ടുള്ള ആൾക്കാര് മുക്താത്മാവാണ്. ഇതിന്റെ ആൻസർ ഇതാണ് കേട്ടോ അവിടെ പറഞ്ഞത്. കാമക്രോധ വിമുക്താനം യദീനാം യഥചേതസാം അഭീതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അച്ചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഇവർക്ക് എന്താണ്? അപ്പൊ നമ്മൾക്ക് ഇപ്പൊ നമ്മൾ എല്ലാവരും ഒരുപോലെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളുടെ കൊച്ചു കുട്ടികൾ കേട്ടോ, പ്രായമായ മക്കളെ നമ്മൾ കളയാം. കാരണം പ്രായമായ ആ മക്കളോടൊക്കെ ചിലപ്പോൾ അച്ഛനമ്മയോ കുറച്ച് ദേഷ്യമൊക്കെ തോന്നാറുണ്ട്. കാരണം വെച്ചാൽ അവരുടെ പാട്ടിന് പോവും, സ്വതന്ത്രമായിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നമ്മളെ തിരിഞ്ഞു നോക്കുന്നുണ്ടാവില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളൊക്കെ നമ്മൾക്ക് വരാറുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരോട് നമ്മൾക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ദേഷ്യം അങ്ങനെയില്ലല്ലോ. അവരെ ഇപ്പോഴും നമ്മൾ നമ്മുടേതായിട്ടല്ലേ കാണുക.
കാരണം അവർ തെറ്റുകൾ ചെയ്താലും നമ്മൾ തിരുത്തി കൊടുക്കും, അറിയാണ്ട് ചെയ്താണെന്നുള്ള ലെവലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾക്ക് കാമക്രോധങ്ങൾ കുറവായിരിക്കും. ഏറ്റവും അതായത് 1 വയസ്സ് 2 വയസ്സുള്ള കുട്ടികളോട് ആരെങ്കിലും നമ്മൾ ദേഷ്യപ്പെട്ട് മനസ്സിൽ ദേഷ്യം വെച്ച് നടക്കും? ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ അങ്ങനത്തെ ആൾക്കാരോട് അതുപോലത്തെ ഒരു ബന്ധമാണ് എന്തെന്ന് പറയുന്നത് നമ്മളും നമ്മളുടെ ശരീരമായിട്ട് നമ്മൾക്ക് വേണ്ടത്. ശരീരമാണ് പ്രവൃത്തി ചെയ്യുന്നത്. അതിന് എന്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ അതിനെ ഇഗ്നോർ ചെയ്യണ ലെവലില് നമ്മുടെ ആത്മാവ് ഉണ്ടാവണം. അപ്പൊ കാമക്രോധങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾക്ക് എന്തുണ്ടാവില്ല? ആഗ്രഹങ്ങൾ ഓവറായിട്ട് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ദേഷ്യങ്ങളും ഉണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് എപ്പോഴും നിരന്തരമായിട്ട് ശ്രമിക്കുന്ന ഒരാൾ എന്താ ചെയ്യുന്നത്? ഭക്തിത സേവനങ്ങൾ ചെയ്തിട്ട് ശ്രമിക്കുന്ന ഒരാളാണ് ആത്മസാക്ഷാത്കാരം നേടുന്നവര്. അവർക്ക് എന്തായാലും എന്ത് കിട്ടും? ഭഗവാന്റെ അടുത്തേക്ക് പോവാം എന്നുള്ളതാണ് പറയുന്നത്. മുക്തിക്ക് വേണ്ടി നിരന്തരം യത്നിച്ചുകൊണ്ടിരിക്കുന്ന പവിത്രാത്മാക്കളിൽ ഉത്തമനാണ് കൃഷ്ണാബോധം സിദ്ധിച്ചവൻ. കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം ബദ്ധനായ അതാണ്. എപ്പോഴും നമ്മുടെ ആത്മാവ് ഇവിടെ ഭൗതിക ലോകത്തിൽ വരുമ്പോ തന്നെ നമ്മുടെ എന്തിനോട് കൂടി ചേർന്നിട്ടാണ് വരുന്നത്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അപ്പൊ ഈ മനസ്സ് നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് എപ്പോഴും എന്താണ് നമ്മുടെ ആഗ്രഹം ഉണ്ടാവുക? ഈ ഭൗതിക ലോകവുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് താല്പര്യം ഉണ്ടാവുക. കാരണം അതിനെയാണ് എന്ത് ബാധിക്കുന്നത്? 3 പ്രകൃതി ഗുണങ്ങൾ ബാധിക്കുന്നത്. നമ്മുടെ സത്വഗുണം, രജോഗുണം, തമോ ഗുണം എന്നുള്ളത് ബാധിക്കുന്നത്. അപ്പൊ ഈ ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിതിനു മുമ്പ് പറഞ്ഞൂലേ, ചഞ്ചലം ഹി മന കൃഷ്ണ. നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദേവിഹേഷ ഗുണമയി, ഭഗവാന്റെ മായയാണ്. അവിടെ ഭഗവാൻ തന്നെ തന്ന ആ പ്രകൃതി ഗുണങ്ങളായതുകൊണ്ട്, ഭഗവാന്റെ ശക്തി ആയതുകൊണ്ട് അതിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ജീവാത്മാക്കൾക്ക് അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് പറയുന്നത്. അതിന് എന്ത് വേണം? ഭഗവാന് തന്നെയാണ് അതിനെ നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോ എന്ത് ചെയ്യണം? അപ്പൊ കൃഷ്ണാബോധത്തോട് കൂടിയിട്ട് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് നമ്മൾ ശ്രവണം, കീർത്തനം, നമ്മൾ പറഞ്ഞ പോലെ വിഷ്ണു സ്മരണം, പാദസേവനം, ഈ രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്ന, പൂജിക്കുന്ന ഒരാൾക്ക്, ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് മനസ്സ് ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് എന്തുണ്ടാവും? പെട്ടെന്ന് തന്നെ പരമപദ പ്രാപ്തി ലഭിക്കും. അപ്പൊ ഇവിടെ പറയുന്നത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ഇനി ഒരു 2 ശ്ലോകമേ ഉള്ളൂ കേട്ടോ. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമാധ്യാനം കൊണ്ടും. അപ്പൊ മത്സ്യം എങ്ങനെയാ ചെയ്യുക? മത്സ്യത്തിന്റെ അറിയാലോ അല്ലെ? മത്സ്യം മുട്ടയിടും. മുട്ടയിടുന്നത് എവിടെയാണ്? തിമിംഗലം ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ. അപ്പോ മുട്ടയിടുന്നത് വെള്ളത്തിലാണ്. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിനടുത്തൊന്നും നിൽക്കില്ല, അത് നീന്തി പോകും. പക്ഷെ അതിന്റെ ഉള്ളിൽ എപ്പോഴും ഈ മുട്ടകളെ കുറിച്ചുള്ള ഒരു വിചാരം ഉണ്ടാവും ഇത്ര. അപ്പൊ ആ ഒരു ഇതുകൊണ്ടാണ്, ധ്യാനം കൊണ്ടാണ് മുട്ടകൾ വിരിഞ്ഞ് പ്രോപ്പറായിട്ട് കുഞ്ഞുങ്ങൾ വരുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആമയാണെങ്കിൽ കരയിൽ മുട്ടയിട്ടിട്ട് ഇതിലുണ്ടാവും, കടലാമയൊക്കെ എസ്പെഷ്യലി കടലിന്റെ ഉള്ളിലുണ്ടാവും. പക്ഷെ അവര് ധ്യാനം മുഴുവൻ എന്തിലായിരിക്കും? ഇത്ര ഈ കരയിലിരിക്കുന്ന മുട്ടകളിലാണ്. അവര് വല്ല ബന്ധമുണ്ടോ? ഡയറക്റ്റ് ആയിട്ട് എന്തെങ്കിലും ബന്ധം നമുക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. ആ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങളായിട്ട് പോവും. അപ്പൊ അതുപോലെ കൃഷ്ണാബോധമുള്ള ഭക്ത. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഭഗവാൻ ദൂരത്താണ്, ഭഗവദ്ധാമത്തിലാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിലും നമ്മുടെ ശ്രദ്ധ മുഴുവൻ എവിടെ ഉണ്ടാവണം? ഇവിടെ നമ്മൾ ഭൗതിക ലോകത്താണ് ഇരിക്കുന്നത്, ഭഗവാൻ ഭഗവദ്ധാമത്തിലാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിലും നമ്മൾ എന്തുകൊണ്ട് മനസ്സുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കുക, ഭഗവാനെ കാണുക. പരമാത്മ രൂപത്തിൽ സാക്ഷിയായിട്ട് നമ്മളുടെ കൂടെ ഭഗവാൻ ഉണ്ട്. എന്നാലും യഥാർത്ഥത്തിൽ ഭഗവാന്റെ സ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? ആ ത്രിഭംഗ ശ്യാമ സുന്ദര രൂപമുള്ളത് ഗോലോക വൃന്ദാവനത്തിലാണ്. അപ്പൊ ആ ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ധ്യാനിച്ചിട്ട് ആ ഭഗവാന് വേണ്ടി അർപ്പിച്ച എല്ലാ കർമ്മങ്ങളും ചെയ്യുക. കൃഷ്ണാബോധ പ്രവർത്തനം എന്ന് പറയുന്നതാണ് ആ ധാമത്തിൽ. അപ്പോ ആ ധാമത്തിലേക്ക് നമ്മുടെ മനസ്സ്, നമ്മൾ ഇവിടെ ഇരുന്നിട്ട് തന്നെ അവിടെ എത്താന്നാണ് പറയുന്നത്. നമ്മൾ മരിക്കുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഇത് പറയണം കേട്ടോ. മരിച്ചു കഴിഞ്ഞിട്ട് പോണതല്ല. മരിക്കുന്നതിന് മുമ്പ് തന്നെ ആ അവസ്ഥയിൽ നമ്മൾക്ക് എത്താന്ന്. അതാണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കണ്ണടച്ചാൽ തന്നെ ഭഗവാനെ കാണുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റും. അത്രയും ഭക്തി സേവനങ്ങള് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോ എനിക്കും ഞാനും നമ്മളൊക്കെ ഒരു അവസ്ഥയിലാണ്. നമ്മൾ കണ്ണടച്ച് എന്താ കാണുക? ഇരുട്ടാ കാണുക. ഏതെങ്കിലും ഒരു സമയത്ത്, ചില സമയത്ത് ഏതൊരു സ്വപ്നത്തിന്റെ ഒരു ഇതിലെങ്ങാൻ ഭഗവാന്റെ രൂപം കാണുന്നവർ അതീവ ഭാഗ്യവാന്മാരാണെന്ന് വിചാരിക്കുക. നാരദന്റെ കേസിൽ എന്താണ്ടായത്? നാരദൻ മെഡിറ്റേഷന് കാട്ടിൽ പോയിട്ട് തപസ്സരിക്കുമ്പോൾ ഒരു നിമിഷം ഭഗവാൻ ദർശനം കൊടുത്തു. ഹൃദയത്തിലാണ് കൊടുത്തതെന്ന് ആലോചിക്കണം. അത് ചതുർബാഹു രൂപത്തിൽ തന്നെയാണ്, പരമാത്മ രൂപത്തിലാണ് ദർശനം കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്ത് പറയുന്നു? നിനക്ക് ഇനി പൂർണ്ണമായിട്ടും ഇനിയും നിനക്ക് എന്നെ കാണാനുള്ള യോഗ്യതയായിട്ടില്ല. പക്ഷെ നീ എന്നില് മനസ്സുറപ്പിച്ച് ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനമായിട്ടാണ് ഞാൻ നിന്റെ മുമ്പിൽ ഇപ്പൊ വന്നത്. അടുത്ത ജന്മത്തിലാണ് നിനക്ക് എന്നെ കാണാൻ സാധിക്കുള്ളൂ. തപസ് ചെയ്യൂ നാരദ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെ അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലും ആ ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിങ്ങനെ 8 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് അഷ്ടാംഗയോഗം. അഷ്ടാംഗയോഗം നമ്മൾ പറഞ്ഞു അല്ലെ? അഷ്ടാംഗയോഗത്തിന്റെ 8 പടികൾ ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര,
ധാരണ, ധ്യാനം, സമാധി. യമം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ചെയ്തുകൂടാത്ത കാര്യങ്ങൾ, അതിൽ ചില നിയമങ്ങൾ. നമ്മൾ പറയില്ല, ഭക്ഷണ കാര്യങ്ങളിലൊക്കെ നമ്മള് നിയമങ്ങൾ ഇതുണ്ട്, നിയമങ്ങളുണ്ട്. ഇന്ന മാറ്റത്തെ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, അങ്ങനത്തെ നിയമങ്ങൾ വെക്കും. നിയമത്തിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ നമ്മൾ ചെയ്യണം, അത് ശരിക്കും പറഞ്ഞാൽ ഇതില് ഇന്ന ഒരു പോസ്റ്ററിൽ നമ്മൾ ഇരിക്കണം, അതുപോലെ നിലത്തിരിക്കാൻ പാടില്ല, നിലത്തിന് ഇത്ര ഹൈറ്റിൽ, വല്ലാണ്ട് ഹൈറ്റിൽ ഇരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ. പണ്ടത്തെ ചിട്ടകളിലൊക്കെ ആണെങ്കിൽ കുശാഗ്ര പുല്ല് എന്ന് പറയും. അങ്ങനത്തെ പുല്ല് ഒരു പർട്ടിക്കുലർ ഹൈറ്റിൽ അതിന്റെ മേലെയാണ് ഇരിക്കേണ്ടത് എന്നൊക്കെയാണ് പറയുക. അങ്ങനെയൊക്കെ കുറെ നിയമങ്ങൾ ഇതുണ്ട്. ഇനി ആസനം എന്ന് പറയുന്നത് ആ പോസ്റ്റർ. അത് കഴിഞ്ഞ പ്രാണായാമം എന്ന് പറയുന്നത് നമ്മള് ഇത് ചെയ്യുന്നത് എന്താണ്, നമ്മൾ മൂക്കുകൊണ്ട് അല്ലെ നമ്മുടെ വായുക്കളെ നിയന്ത്രിക്കുന്നത്. പ്രത്യാഹാരം എന്ന് പറയുന്നതാണ് എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലേക്ക് വലിക്കുകയാണ്. എന്താണ്, ഈ ഭൗതിക ലോകമായിട്ട് ഒരു ബന്ധമില്ലാത്ത സമയത്ത് ഒരു മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു ഇരിക്കുമ്പോൾ നമ്മൾ പുറത്ത് എന്ത് സംഭവിച്ചാലും അറിയില്ല എന്നുള്ള ലെവലിൽ നമ്മുടെ എല്ലാത്തിനെയും ഉള്ളിലേക്ക് വലിച്ചിരിക്കുന്നതാണ് അതെന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ധാരണ, അതിന്റെ അടുത്ത സ്റ്റെപ്പ്. പിന്നെ നമ്മൾ ആ ധ്യാനത്തിന്റെ പടിപടിയായിട്ട് എന്താണ്, മണിപ്പൂരക ചക്രം ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങി നമ്മള് ബ്രഹ്മരന്ധ്രം വരെയുള്ള ഇതിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ് പറയുന്നത്. അത് അവസാനത്തെയാണ് എന്താ സമാധി എന്ന് പറയുന്നത്. ഇതാണ് അഷ്ടാംഗ യോഗം. അപ്പൊ യോഗചര്യ, യോഗ സിദ്ധാന്തങ്ങളെ പ്രവൃത്തിയിൽ വരുത്തുവാൻ ഏറ്റവും എളുപ്പമുള്ള വഴി. പക്ഷെ ഇവിടെ എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ ഇത് അത്ര എളുപ്പമല്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമാധിയിലെത്തി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ് അത് ചെയ്താല്. കാരണം അവർക്ക് വളരെ എളുപ്പത്തിൽ ഭഗവാന്റെ അടുത്തെത്താൻ പറ്റും ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ. പക്ഷെ ആ ലെവലിൽ എത്തുക എന്ന് പറയുന്നത് ഒരുപാട് സമയമെടുക്കുന്ന പ്രക്രിയയാണ്. അതുകൊണ്ട് അതിനേക്കാളും നല്ലത് ഏതാണ്? എളുപ്പമുള്ള വഴി ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നതാണ്. കൃഷ്ണാബോധം ഉദിച്ച ഒരാൾ സദാ ഭക്തിപൂർവ്വമായ സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കയാൽ മറ്റു വിഷയങ്ങൾ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച്. അപ്പൊ എന്താണ്, നമ്മളെപ്പോഴും ഭഗവാന്റെ നാമം, ഇപ്പൊ ഹരേകൃഷ്ണ മന്ത്രം ചെല്ലാൻ തുടങ്ങിയ ആൾക്കാർക്ക് അറിയാം, എപ്പോഴും നമ്മുടെ മുകളിൽ ഒരു മനസ്സിലൊരു ഹരേകൃഷ്ണ മന്ത്രം ഉണ്ടാവും. ആ ഹരേകൃഷ്ണ മന്ത്രത്തിന് നമ്മൾക്ക് ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം കാണാറുള്ള ഒരു TV ഓൺ ചെയ്യാൻ പോകുമ്പോഴാണ് തോന്നുന്നത് നമ്മൾക്ക് വേണോ വേണ്ട, ആ ആഗ്രഹം നമ്മൾക്ക് നശിക്കാൻ തുടങ്ങും. അങ്ങനെയാണ്. അതുകൊണ്ട് അപകട സാധ്യതകൾ ഇല്ല. മറ്റേന്ന് പറയുമ്പോൾ എന്താണ്, ആ നമ്മൾ നിയന്ത്രണം കഴിഞ്ഞിട്ട് നമ്മുടെ ഭൗതിക ലോകത്ത് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രത്യേകിച്ച് വികാരങ്ങളൊന്നും വെച്ചിട്ടല്ലല്ലോ നമ്മൾ നിൽക്കുന്നത്. നമ്മൾക്ക് ഒരു ഹരകൃഷ്ണ മന്ത്രം മുഴങ്ങാനായിട്ട് നമ്മുടെ ഉള്ളിൽ ഒരു മന്ത്രം നമ്മൾ ചെല്ലുന്നില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് എന്തുണ്ടാവും, അവർ താഴെ പോവും, വീണ്ടും ഭൗതിക കാര്യങ്ങൾ മുഴുകാനുള്ള ചാൻസ് കൂടുതലാണ് എന്നാണ് പറയുന്നത്. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യം ചക്ഷുഷു ചൈവാന്തരേ ഭ്രുവോഹോ പ്രാണാപാനോ സമോ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയമനോ ബുദ്ധിർമുനിർമോക്ഷ പരായണഃ വിഗതേച്ഛാഭയക്രോധായ സദാ മുക്ത ഏവ സഹ. ബാഹ്യവിഷയങ്ങളെയെല്ലാം നിരോധിച്ചും ഭൂരികളുടെ ഇടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസോദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം തേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. അപ്പൊ എന്താണ്, അവര് ബാഹ്യ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് ഈ അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. അവർ ആ ലെവലിൽ തന്നെ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർ ഏറ്റവും എന്താ പറയാ കൺട്രോളുള്ള ആൾക്കാർക്ക് അവർക്ക് ദേഷ്യമൊന്നും വരെയില്ല. ആ ഒരു ലെവലിലേക്ക് അവരെത്തും അത് യഥാർത്ഥത്തില് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ അങ്ങനെ ഈ അപ്പൊ അവർക്കും ഈ രാഗദ്വേഷങ്ങൾ അതൊന്നും ആഗ്രഹം ഉണ്ടാവില്ല, പേടി ഉണ്ടാവില്ല. അത് വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് കാട്ടിലൊക്കെ പോയിട്ടല്ലേ പണ്ടത്തെ ആൾക്കാർ ചെയ്തിരുന്നത്. അവർക്കൊന്നും പേടി വരുന്നില്ലല്ലോ. ഭഗവാനിൽ വിശ്വസിച്ച് അങ്ങനെ ചെയ്യുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ അവര് മുക്തനായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തില് എന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാണ്ടല്ലോ, ഒരു ഡോക്ടർ ക്ലാസ്സിൽ നമ്മൾ കേട്ടതാണ് കേട്ടോ, അവർ അതാണ്. അപ്പൊ അവരെന്താ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞ ഒരാളുടെ ദേഹമൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കൂലോ ഏറ്റവും അവസാനം. അപ്പൊ നോക്കിക്കഴിഞ്ഞാല് നമ്മളുടെ ഈ എന്താണ് 9 നവദ്വാരങ്ങൾ എന്ന് പറഞ്ഞല്ലോ, കണ്ണ് എന്റെ അവിടെ, ചെവി, മൂക്ക് എന്നുള്ളൊക്കെ, മൂക്കിന്റെ അവിടെ നിന്നൊക്കെ ലൈറ്റ് ആയിട്ട് ബ്ലഡ് വന്ന മാതിരി ചിലപ്പോൾ നമുക്ക് കാണാത്ര. അപ്പൊ അതെന്ന് അർത്ഥം എന്നുണ്ടെങ്കിൽ അവർ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തിരിച്ചു വരുന്ന ആൾക്കാരാണെന്നാണെന്ന്. പക്ഷെ ചില ആൾക്കാർക്ക് മാത്രം റെയർ ആയിട്ട് ഇവിടെ തലയുടെ ഇവിടെ ഈ ബ്രഹ്മരന്ധ്രത്തിന്റെ അവിടെ ബ്ലഡ് മാറി കാണാം. അപ്പൊ ബ്രഹ്മരന്ധ്രത്തിൽ കൂടെയാണ് ആത്മാവ് പുറത്തു പോയി എന്നാണ് അത്ര അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് തീർച്ചയായിട്ടും മുക്തിയാണ്, അവർക്ക് ലിബറേഷൻ കിട്ടിയെന്നാണ് അർത്ഥം എന്നാണ് പറയുന്നത്. ഇത്ര അങ്ങനെ പറയുന്നതാണ് പറയുന്നത്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. ലാസ്റ്റ് ശ്ലോകമാണ്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഭോക്താരം യജ്ഞ തപസ സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി മൃച്ഛതി. എന്താ പറയുന്നത്, ഭോക്താരം യജ്ഞ തപസം സർവലോകമഹേശ്വരം. അപ്പൊ ഭഗവാനെ കുറിച്ചിട്ട്, ഭഗവാൻ ആരാണ് യഥാർത്ഥത്തിൽ എന്നുള്ളത് പറയാണ്. ഇത് നമ്മൾ മനസ്സിൽ കൊണ്ടുവരേണ്ട ഒരു ശ്ലോകമാണ്. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയാകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് ശാന്തി നേടുന്നു. അപ്പൊ എന്താണ്, എല്ലാ യജ്ഞങ്ങളും നമ്മൾ എന്താ പറഞ്ഞത്, വിഷ്ണുവിന് സമർപ്പിക്കുകയാണെന്നല്ലേ പറഞ്ഞ. യജ്ഞാതി ദേവത ആരാണ്? വിഷ്ണുവാണ്. അപ്പം നമ്മൾ മറ്റു ദേവതമാർക്ക് യജ്ഞം ചെയ്താലും പൂജകൾ ചെയ്താലും അതിന്റെ ഫലം കിട്ടുന്നത് ആർക്കാണ്? ഭഗവാനാണ്. ഭഗവാൻ സാങ്ഷൻ കൊടുക്കാണ്ട് മറ്റു ദേവതകളായാലും നമ്മൾക്ക്
അനുഗ്രഹം തരാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് എന്ന് പറയുന്നത് അതിന്റെ ഫലം പോകുന്നത്, ഭോക്താവ് എന്ന് പറയാൻ ഭുജിക്കുന്നവൻ, അതിന്റെ ഫലം ആർക്കാണോ കിട്ടുന്നത് അയാളാണ് ഭോക്താവ്. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ്. അതുപോലെ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും. ഇവിടെ പ്രത്യേകം മനസ്സിലാക്കണം, ദേവന്മാരുടെയും സർവ്വലോക മഹേശ്വരം, എല്ലാ ലോകങ്ങളുടെയും അധിപൻ ആരാണ്? ഭഗവാനാണ്. യജ്ഞ തപസ പറഞ്ഞില്ലേ, സുഹൃതം സർവഭൂതാനം. പിന്നെന്താ പ്രത്യേകത? ജീവികളുടെ എല്ലാ ജീവികളുടെയും സുഹൃത്ത് എന്ന് പറയാൻ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ രണ്ടുപേര് ഓക്കെ, എന്താണ് നമ്മൾക്ക് നമ്മൾ വെള്ളത്തിൽ വീണു നിൽക്കും, എന്തെങ്കിലും ഒരു ഇത് വന്നിട്ട് നമ്മൾ വെള്ളത്തിൽ വീഴുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ജീവനെ രക്ഷപ്പെടുത്താൻ നോക്കും, മറ്റുള്ള ഒരാളെ രക്ഷപ്പെടുത്താൻ നോക്കും. ജനറലി നോർമൽ ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്, എക്സെപ്ഷണൽ കേസസ് ഉണ്ടാവാം. പക്ഷേ ജനറലി നമ്മൾ എന്താ ചെയ്യുക? മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ ആ സമയത്ത് ഓർക്കും കൂടി ഇല്ല. നമ്മൾ എങ്ങനെയെങ്കിലും വെള്ളത്തിൽ കയറണം. നേരെ നമ്മൾ വെള്ളത്തിൽ കയറി കഴിയുമ്പോഴാണ് നമ്മുടെ ബന്ധുക്കളെയൊക്കെ നമ്മൾ നോക്കാൻ തുടങ്ങുക. അത്രയ്ക്കാണ് നമ്മളുടെ ആ അറ്റാച്ച്മെന്റ്. അപ്പൊ നമ്മൾക്ക് അറിയുന്നത് ശാശ്വതമല്ലാത്ത ഒന്നിനും, നമ്മുടെ ജീവാത്മാവിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ള ആനന്ദത്തിനോട് മാത്രമാണ് ആഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പം എന്തുകൊണ്ടാണ് ഈ ഭക്തിയുത സേവനങ്ങൾ കഴിയുമ്പോൾ നമുക്ക് പരമാനന്ദം കിട്ടും, അല്ലെങ്കിൽ തൃപ്തി കിട്ടും എന്ന് പറയുന്നത്? എന്താണ്? അപ്പോ ആ ആത്മാവിന് ഒരു ശാശ്വതമായിട്ടുള്ള സ്ഥാനം കിട്ടുന്നതായിട്ടുള്ള ഒരു ബോധം കിട്ടുകയാണ്. പെർമനന്റ് ഇപ്പൊ എന്ത് കാര്യത്തിൽ നിങ്ങൾ ഇരുന്നോളൂ, ഒരു കാര്യം എത്ര ഇഷ്ടമുള്ള കാര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു 4-5 മണിക്കൂർ തുടർച്ചയായിട്ട് അതിൽ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾക്ക് എണീക്കണം തോന്നും, നടക്കണം തോന്നും. എന്തുകൊണ്ടാ? കാരണം അത് ശാശ്വതമല്ല. നമ്മൾക്ക് അറിയാം, നമ്മുടെ ദേഹം കടക്കണമായി, വേദന എടുക്കണമായി തോന്നും, അവിടെ ഇവിടെ കാല് ധരിക്കും, കൈ ധരിക്കും അല്ലേ, നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ തോന്നും. ആ ഒരു നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ മുഴുകിയിരുന്ന് കഴിഞ്ഞാൽ എത്ര ഇഷ്ടമുള്ള കാര്യങ്ങളാണെങ്കിലും. അപ്പൊ അതാണ് പറയുന്നത്, അത് ശാശ്വതമല്ല. എന്നാൽ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളാണെന്നുണ്ടെങ്കിൽ അതിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര നേരം ആലോചിച്ച് കഴിഞ്ഞാലും അതിന് മടുപ്പ് വരില്ല എന്നാണ് പറയുന്നത്. ആ ഇഷ്ടം വന്നു കഴിഞ്ഞാൽ ഭൗതികതയിൽ മുഴുകിയ ആൾക്കാർക്ക് ആ ലെവലിലേക്ക് എത്താൻ കുറച്ചും കൂടി സമയമെടുക്കും. അപ്പൊ ഭഗവാനാണ് എല്ലാവരുടെയും സുഹൃത്ത്, എല്ലാ ജന്മങ്ങളിലും നമ്മുടെ കൂടെ പോകുന്ന അഭ്യുദയകാംക്ഷി ആരാണ്? ഭഗവാനാണ്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള ആൾ എന്താ ചെയ്യുക? അയാൾക്ക് എപ്പോഴും സമാധാനമായിരിക്കും. ഇതാണ് പീസ് ഫോർമുല, ശാന്തി മന്ത്രം എന്നാണ് ഈ ശ്ലോകത്തിനെ പറയുക കേട്ടോ. ഭോക്താരം യജ്ഞതപ. അപ്പൊ എങ്ങനെയാണ് ഒരാൾക്ക് ശാന്തി ലഭിക്കുന്നത്? എങ്ങനെയാണ് ലഭിക്കുന്നത്? എന്താണ്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് ഭഗവാനാണ്. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപൻ ഭഗവാനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ഭഗവാനാണ് എന്നറിയുന്ന ഒരാൾക്ക് ശാന്തി ഉണ്ടാവും. കാരണം അവിടെ പക്ഷഭേദങ്ങളില്ല, എല്ലാം ഒരുപോലെയാണ് അല്ലെ. അതാണ് പറയുന്നത് ഭോക്താര തപസ്സ. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ എല്ലാ കാര്യങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യണം. കൃഷ്ണ ഭഗവാനാണ് സർവ്വലോകങ്ങളുടെയും തദ്വാസികളായ ദേവന്മാരുടെയും അധിപതിയായ സർവോത്കൃഷ്ടനായ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സേവനത്തിനായി മനുഷ്യർ തങ്ങളുടെ സർവ്വസ്വവും അർപ്പിക്കണം. ഇതാണ് ശ്രേഷ്ഠമായ ശാന്തി നേടാനുള്ള വഴി. നമ്മൾക്ക് സമാധാനം ലഭിക്കണമെങ്കിൽ, പരമമായിട്ടുള്ള സമാധാനം, എല്ലാവർക്കും വേണമെങ്കിൽ സമാധാനം, ആർക്കും വേണ്ടാത്ത, ആരെങ്കിലും വേണ്ടാത്തവരുണ്ടോ? എനിക്ക് സമാധാനം വേണ്ടാന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇല്ല. അപ്പോ എന്താ പറയും, സന്തോഷം ഇല്ലെങ്കിൽ സമാധാനം ഉണ്ടായാൽ മതി എന്നാണ് എല്ലാവരും പറയാ അല്ലെ. ടെൻഷൻ ഉണ്ടാവരുതപ്പാ ഭഗവാനെ എന്നല്ലേ നമ്മൾ എപ്പോഴും പറയുക. നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് എന്താണ്? സമാധാനം ഇരിക്കണം, എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കണം എന്നല്ലേ പ്രാർത്ഥിക്കുക. അപ്പൊ അതിനുള്ള വഴി എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിനായിട്ട് നമ്മുടെ ജീവിതം സമർപ്പിക്കുക, നമ്മുടെ എല്ലാ പ്രവൃത്തികളും ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. കൃഷ്ണ ഭഗവാനാണ് പരമാധികാരി. ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവാത്മാക്കളും അദ്ദേഹത്തിന്റെ ആശ്രിതരും. തികഞ്ഞ കൃഷ്ണാവബോധം കൊണ്ട് പൂർണ്ണ ശാന്തി ലഭിക്കൂ. അപ്പൊ ഭഗവാനെ സമീപിക്കാണ്ട്, ഭഗവാനെ ആശ്രയിക്കാണ്ട് ഒരിക്കലും ശാന്തി ലഭിക്കില്ല. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോ ഒരാത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചാൽ പോലും അത് ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാണ്ട് നമ്മൾക്ക് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കണം. ഭഗവാന്റെ ഒരു സാങ്ഷൻ ഇല്ലാണ്ട് നമ്മൾക്ക് ഒരു ജീവൻ ലഭിക്കൂല, നശിപ്പിക്കാനും സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പൊ എത്രയോ ആൾക്കാരുണ്ട് അല്ലെ. ചില ആൾക്കാരൊക്കെ അങ്ങനെ ആക്ച്വലി ഇപ്പൊ എസ്പെഷ്യലി നമുക്ക് സ്പൈനൽ കോഡൊക്കെ വന്നു കഴിഞ്ഞാൽ ബാക്കി ശരീരങ്ങളൊക്കെ അങ്ങനെ മരവിച്ച മാറിയാ ഉണ്ടാവുക. വളരെ ഹൊറിബിൾ ആയിട്ടുള്ള അവസ്ഥയാണ്. എന്നാൽ അവർക്ക് മരണം ഇല്ലേനും. അപ്പൊ എത്രയോ വർഷങ്ങൾ, 20, 25 വർഷം, 30 വർഷം, 40 വർഷം അങ്ങനെ കിടന്ന് ജീവിക്കേണ്ട ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതെല്ലാം കർമ്മഫലങ്ങളായിരിക്കാം. പക്ഷെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, എന്തായാലും ഭഗവാൻ തന്ന ജീവിതമാണ്, അത് അവസാനിപ്പിക്കാനുള്ള അധികാരം ഭഗവാന് മാത്രമേ ഉള്ളൂ, നമ്മൾക്ക് ഇല്ല. ഭഗവാന്റെ ഒരു സാങ്ഷൻ ഇല്ലാണ്ട് നമ്മൾക്ക് ജീവിതം അവസാനിപ്പിക്കാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക. നമ്മൾക്ക് എത്ര കഷ്ടങ്ങൾ ഉണ്ടാവാം, നമ്മുടെ മനസ്സിൽ പലപ്പോഴും തോന്നുന്നുണ്ടാവാം എനിക്ക് ഈ ജീവിതം വേണ്ട,
അവസാനം തോന്നുന്ന പല സന്ദർഭങ്ങളിൽ അത് തോന്നാത്ത മനുഷ്യരുണ്ടാവില്ല. ഏതെങ്കിലും ഒരു സന്ദർഭത്തിലെങ്കിലും ഒരു നിമിഷത്തിലെങ്കിലും നമ്മൾക്ക് സ്വയം വെറുപ്പ് തോന്നാറുണ്ട്. അങ്ങനെ തോന്നുമ്പോൾ പോലും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതിനുള്ള അധികാരം ഭഗവാന് മാത്രമേ ഉള്ളൂ. നമ്മൾ ശ്രമിച്ചാലും അത് സക്സസ് ആവണമെന്നില്ല. അത് സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സാങ്ഷൻ വേണമെന്ന് മനസ്സിലാക്കുക. ചീത്ത കാര്യങ്ങളായാലും നല്ല കാര്യങ്ങളായാലും എന്തും ജീവിതത്തിൽ നടക്കണമെങ്കിൽ ഭഗവാന്റെ ഒരു കൈ വേണം. അപ്പൊ എന്ത് വേണം? അതിനുവേണ്ടി എന്ത് ചെയ്യണം? അപ്പൊ അതിനുവേണ്ടി നമുക്ക് സമാധാനം ലഭിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് ഭഗവാനിൽ സമർപ്പിച്ച് ജീവിക്കുക. നമ്മൾ ഇത്രകാലം നമ്മൾ കയറ്റി വന്നിട്ടുള്ള ആ പാപഫലങ്ങളെ ഇല്ലാണ്ടാക്കുക. അതിന് സാധിക്കുന്ന ആളാണ് ഭഗവാൻ. ആ ഭഗവാനെല്ലാം സമർപ്പിച്ച് കഴിയുമ്പോൾ ഭഗവാൻ സ്ലോലി നമ്മളുടെ ആ ചിന്തകളെയൊക്കെ മാറ്റി നല്ല ഒരു ആളായിട്ട് നമ്മളെ മാറ്റും. നമ്മൾക്ക് സമാധാനം തരും, നമ്മൾക്ക് സന്തോഷം ഉണ്ടാവും എന്നുള്ള മാതിരി ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾക്ക് എത്തും. അങ്ങനെ നമ്മൾ ഭൗതിക കാര്യങ്ങളിൽ നിന്ന് മുക്തനാവും. അപ്പൊ കൃഷ്ണാബോധം പുരോഗമിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? നമ്മൾക്ക് ഈ ഭൗതിക കാര്യങ്ങളിലുള്ള ഇഷ്ടങ്ങൾ കുറച്ച് കുറയാൻ തുടങ്ങും. ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ഭഗവാന് വേണ്ടി ഞാൻ കുക്ക് ചെയ്യണം, ഭഗവാനെ സന്തോഷിപ്പിക്കണം എന്നുള്ള ലെവലിൽ നമ്മുടെ ചിന്തകൾ മാറാൻ തുടങ്ങും. ഭക്തിപൂർവ്വ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ. നമ്മൾക്ക് എങ്ങനെ നിങ്ങൾ എന്ത് വേണമെങ്കിൽ ട്രൈ ചെയ്തോളൂ. ഇത് സത്യമാണ്. കാരണം ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് അല്ലാണ്ട് നമുക്ക് പൂർണ്ണ തൃപ്തി ഏതിലും നമുക്ക് ലഭിക്കില്ല. എത്ര നമ്മൾ ശ്രമിച്ചാലും അത് നൈമിഷികം മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് ജീവിതത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ. എന്തെങ്കിലും സംശയങ്ങളുടെ വേണം ചോദിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഈ ഗ്രൂപ്പിൽ ഇനി ആർക്കെങ്കിലും